ലക്ഷം രൂപ ശമ്പളം ഉണ്ടായിരുന്ന ജോബ് കളഞ്ഞിട്ട് സിനിമ എന്ന് പറയുന്നത് നിൽക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോ 2018 അബ്രഹാമിന്റെ സന്ധി വിടുന്നത്. രതീഷ്, ഇറ്റ്സ് ടൈം ഫോർ യു ടു ടേക്ക് എ കോൾ. ഏതാ സിനിമ ഓർ ഓഫീസ്? ഏതാണ് തീരുമാനം? പിന്നെ മമ്മൂക്കയാണ് എന്നെ വിളിച്ചത്, ഇതിനു വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചിട്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നതിന് മുമ്പ് അതേ കണക്ക് ഒരാളെ നമ്മൾ 100% വിശ്വസിച്ച് ചേട്ടനെ പോലെ കൂടെ കരുതിയ ഒരാൾ നല്ല ചിമിട്ടം പണി തന്നിട്ട് മോഹം പകുതി തളർന്നു പോയ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും, സോൾട്ട് ആൻഡ് പെപ്പറിന്റെയും നിദ്രയുടെയും ഒക്കെ പ്രൊഡ്യൂസർ ആയിരുന്നു സദാനന്ദൻ വെങ്കോറത്ത് എന്ന് പറഞ്ഞ ഒരു മഹത് വ്യക്തിയാണ്. പുള്ളി നമ്മളെ യൂസ് ചെയ്യുന്നത്, പുള്ളി പക്ക ഫ്രോഡ്. അങ്ങനെ ഒരു രണ്ട് പടത്തിന്റെ പൂജ പരിപാടികൾ വരെ എന്റെ ക്രെഡിറ്റ് കാർഡ്, എന്റെ റെഡി ക്രെഡിറ്റ്, എന്റെ ഡെബിറ്റ് കാർഡ്സ് യൂസ് ചെയ്താണ് ചെയ്തത്. അങ്ങനെ വിടുക്കണ എന്റെ മോഹം പകുതി തളർന്നു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് ലൈക്ക് പറഞ്ഞ മനസ്സിലാവില്ല. ഇപ്പൊ ഇപ്പൊ തന്നെ എനിക്ക് ഓർക്കുമ്പോ കിടുങ്ങൾ വരുവാണ്. കാരണം നടനാവാൻ നിൽക്കുന്ന പോലെ തന്നെ മോഹം പകുതി തളർന്നു പോകാൻ പറഞ്ഞ ആലോചിക്കും. ഹായ് എവറിവൺ, വെൽക്കം ടു മാപ്സ്റ്റിക് മീഡിയ. അപ്പൊ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് നമ്മുടെ സിനിമ ഒരുപാട് കുഞ്ഞു കുഞ്ഞതും പിന്നെ നോട്ടബിൾ ആയ കുറച്ച് ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്ത ഒരാളാണ്. വെൽക്കം ടു മാപ്സ്റ്റിക് മീഡിയ. താങ്ക് യു. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. ചെയ്ത രണ്ടു മൂന്ന് പ്രോജക്ട്സ് റിലീസ് ആവാൻ നിൽക്കുന്നു എന്നുള്ള ഒരു വിശേഷം, കുഞ്ഞു വിശേഷം കൂടിയുണ്ട്. അപ്പോ ഇന്നിപ്പോ നമ്മുടെ ഒപ്പം കുറെ ഇപ്പോ രതീഷ് കൃഷ്ണ എന്നൊരു നടനെ പറ്റിയിട്ട് കൂടുതൽ അറിയാനാണ് നമ്മൾ ഈ ഒരു ഇന്റർവ്യൂയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ തുടങ്ങുന്നതിന് മുന്നേ ഫസ്റ്റ് തന്നെ നമുക്ക് രതീഷ് കൃഷ്ണനെ പറ്റിയിട്ട് ഒരു ചെറിയൊരു ബ്രീഫ് തരാം. ലൈക്ക് എന്തൊക്കെ ചെയ്തു, പേഴ്സണൽ ലൈഫും എങ്ങനെയൊക്കെയതല്ലേ? ഞാൻ എല്ലാരും പറയുന്ന പോലെ കൊച്ചുനാൾ പോലെ എന്നുള്ളൊരു സാധനം ഉണ്ട്. നാലാമത്തെ വയസ്സ് തൊട്ട്, ടു ബി വെരി പ്രിസൈസ്, നാലാമത്തെ വയസ്സിൽ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് അടിച്ച് നിൽക്കുന്ന സമയത്ത് ജഡ്ജസ് ചോദിച്ച ആ ചോദ്യത്തിന്റെ ഒരു വാല് പറ്റിയാണ് ഞാനിപ്പോ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യണോ, എന്താണ് മോനെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത് എനിക്ക് നടൻ, നായക നടനാണോ എന്ന്, ഹീറോ ഹീറോ എന്നുള്ള രീതിയിലാണ്. അല്ല, അന്ന് മെയിൻ ആയിട്ട് ഈ സ്റ്റണ്ട് ഒക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഹീറോസ് ആ രീതിയാണെന്നുള്ളത് വെച്ചിട്ടാണ് ഹീറോ ഹീറോ ആവണമെന്നാ പറഞ്ഞത്. അങ്ങനെ അതെന്തായാലും ഭാവിയിൽ അതങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു. അന്നുപോലെ മിമിക്രി, മോണോ ആക്ട്, എക്സ്റ്റംബർ സ്പീച്ച്, ബോക്സിംഗ്, കളരിപ്പയറ്റ്, അങ്ങനെ കുറെ പരിപാടികളുണ്ട്. ബഹുമുഖ പ്രതിഭ എന്നൊക്കെ ഉള്ള അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എന്റെ സ്കൂളിൽ തന്നെ കലാപ്രതിഭ പരിപാടി ഒരു 14 വർഷത്തെ ആ അതന്നെ 14 years ഓഫ് റിലേഷൻഷിപ്പ് വിത്ത് ദാറ്റ് സ്കൂൾ, ദേവമാത ജൂനിയർ ട്രിനിറ്റി ലൈസിയം. അങ്ങനെ ഒരു 14 വർഷം LKG തൊട്ട് +2 വരെ ഉള്ളതിനകത്ത് ഒരു 7-8 വർഷവും കലാപ്രതിഭ ഞാൻ തന്നെയായിരുന്നു. അപ്പൊ അങ്ങനൊരു സംഭവം ഉണ്ട്. പിന്നെ നമ്മൾ കൾച്ചറൽസിനൊക്കെ പുറത്തു പോകുമല്ലോ, പുറത്തു പോകുമ്പോൾ അങ്ങനെയുള്ള കോമ്പറ്റീഷൻ, മിമിക്രി, മോണോ ആക്ട്, ആക്ടിങ് വോയിസ്, ലൈക്ക് അതൊക്കെ അവിടെ നിന്നൊക്കെയാണ് തുടക്കം. അപ്പൊ ഇപ്പോ ചെയ്ത് വെച്ച ഒരുപാട് കഥാപാത്രം ഉണ്ടെങ്കിലും ഭയങ്കര നോട്ടബിൾ അല്ലെങ്കിൽ ഭയങ്കര ഡിയറസ്റ്റ് ആയിട്ട് തോന്നിയ ഒരു കഥാപാത്രം ഏതാണ്? അത് വില്ലൻ എന്നുള്ള രീതിയിലാണെങ്കിൽ എനിക്ക് സൽമാനെ ഭയങ്കര ഇഷ്ടമാണ്, അബ്രഹാമിന്റെ സന്ധതി. കാരണം ആ സിനിമ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഉള്ള എല്ലാ കൊള്ളരായ്മകളും സൽമാനാണ് ചെയ്യുന്നത്. സൽമാൻ ആണ് നിർബന്ധിച്ച് മമ്മൂക്കയുടെ മോഹന് മമ്മൂക്കയുടെ അനിയന് നിർബന്ധിച്ച് കൊക്കെയിൻ കൊടുക്കുന്നതായാലും മുടി പറിച്ച് തെളിവ് വെക്കുന്നതായാലും എല്ലാം ചെയ്തേക്കുന്ന പുള്ളിയാണ്. പക്ഷെ അപ്പാവി നിൽക്കുന്നതൊക്കെ നിൽക്കുന്ന അന്ന് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു ഇച്ചായാന്ന് പറഞ്ഞ് നിന്നിട്ട് അടുത്ത ട്രാൻസ്ഫോർമേഷനിൽ പുള്ളിയുടെ നെഞ്ചത്തി ഓട്ടിട്ടാണ് പറഞ്ഞത് താൻ എന്താന്ന് വെച്ചാൽ കാണിക്കണോ, താ ഒരു പുല്ലും ചെയ്യാൻ പോകില്ല എന്നൊക്കെ പറയുന്ന സാധനം എനിക്കത് ഭയങ്കരമായിട്ട് ആ അതും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാള് പുള്ളിയാണ് ഒരു അവസരം തന്നത്. എങ്ങനെയായിരുന്നു അങ്ങനെ? അത് ഒരുപാടത്ത് പറഞ്ഞിട്ടുള്ളതാണ്, വാട്സപ്പ് വഴി നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു
മുതുകുവാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടായാലും ഒരു ചാൻസ് കിട്ടിയപ്പോൾ, ഇത്രയും നാൾ നമ്പർ ഉണ്ടായിരുന്നു, ഞാൻ ഇതുവരെ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് അനുഗ്രഹം വേണമെന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് അയക്കുന്നതിലാണ് തുടങ്ങുന്നത്. പിന്നെ അവിടുന്ന് ഒരു ഓൾ ദി ബെസ്റ്റ് വരുന്നതും പിന്നെ അത് പതുക്കെ പതുക്കെ അങ്ങനെ കൂടുതലൊന്നുമില്ല. 10 സെക്കൻഡ് 20 സെക്കൻഡിനുള്ളിൽ ഞാൻ എൻഗേജ് ചെയ്യിപ്പിക്കത്തില്ല, കാര്യം പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് അന്നേരം ഓടി പോവുക എന്നുള്ളൊരു പരിപാടിയായിരുന്നു. പിന്നെ പതുക്കെ ബാംഗ്ലൂർ എവിടെയാണെന്നൊക്കെ ആദ്യമായിട്ടൊരു മെസ്സേജ് വന്ന്, അങ്ങനെ അത്യാവശ്യം കണക്ട് ചെയ്ത് അങ്ങനെ വന്നൊരു അവസരമാണ്. അപ്പൊ എന്നാലും ആ ഒരു ക്യാരക്ടർ ഫസ്റ്റ് കിട്ടിയപ്പോ ഉണ്ടായിരുന്നൊരു ഫീലിങ്സ് എന്തായിരുന്നു? ലൈക്ക് മമ്മൂക്ക വഴി ഒരെണ്ണം കിട്ടുക എന്ന് പറയുമ്പോ തന്നെ ഒരുപാട് പേര് ആഗ്രഹമാണല്ലോ. ഐ വാസ് ഇൻ ക്ലൗഡ് നൈൻ. എനിക്കൊരിക്കലും വിശ്വസിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഞാൻ ഒരാഴ്ചയൊക്കെ സ്ഥിരമായിട്ട് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, അളിയാ എന്നെ മമ്മൂക്ക റെഫർ ചെയ്തിടാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കൂട്ടുകാരും. അത് ഒട്ടും വിശ്വാസം ഇല്ലായിരുന്ന സമയത്ത് അപ്പൊ AD ശ്രീകുമാർ എന്ന് പറഞ്ഞ ചേട്ടനാണ് ആദ്യമായിട്ട് എന്നെ വിളിക്കുന്നത്. പുള്ളിയായിരുന്നു പ്രൊഡക്ഷൻ കൺട്രോളർ. അപ്പൊ ഇങ്ങനെ ഇതാണ് മമ്മൂക്ക പറഞ്ഞിട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏത് എങ്ങനെ പറഞ്ഞാ നമ്മളെ ആക്കാൻ വേണ്ടി വിളിക്കുകയാണെന്നുള്ളൊരു സാധനമുണ്ടല്ലോ. അപ്പൊ അത് വെച്ചിട്ട് അല്ല മമ്മൂട്ടി സാറ് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ എനിക്ക് ആ ഒരു ഇച്ചിരി സീരിയസ്നെസ്സിലാണ് പറഞ്ഞത് മനസ്സിലാവുമ്പോ അവൈലബിൾ ആണോ അവൈലബിൾ ആണ് എന്നുള്ള ലെവലിൽ നിന്നിട്ട് പിന്നെ കൂട്ടുകാർ പിന്നെയും പറയാൻ തുടങ്ങി, ഓ ഇത് ആരണ്ട് പറ്റിക്കാൻ വേണ്ടിയുള്ളതാണ് രേഷേട്ട. അപ്പൊ അവസാനം വേറൊരുത്തം തന്നെ പറഞ്ഞ രേഷേട്ടാ അങ്ങനെ രേഷേട്ടൻ ഡയറക്റ്റ് ആയിട്ട് മമ്മൂക്ക് എടുക്കത്തിന് ചോദിക്കും, എന്തായാലും മെസ്സേജിന് റിപ്ലൈ ഉണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്ന് ഇക്ക പറഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യെസ് എന്നുള്ളൊരു തംസ് അപ്പ് വന്നു. അപ്പോഴത്തേക്ക് പിന്നെ പോയി, ഫ്യൂസ് അടിച്ചു പോയ ലെവലായിരുന്നു. ഭയങ്കരമായിട്ട് ഇമോഷണലായി, എന്തോ ഇത്രയും നാള് കാത്തു നിന്ന് ഇതിനു വേണ്ടി ആയിരുന്നു എന്നുള്ള അങ്ങനെ അങ്ങനെയാണ് അതിന്റെ ഒരു പരിപാടി. ഇപ്പൊ ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ പറഞ്ഞല്ലോ ഒരു ചതിയൻ ക്യാരക്ടർ, അല്ലെങ്കിൽ ഭയങ്കര ഒരു കൂടെ നിന്ന് ചതിക്കാന്ന് പറയുന്നത് ഏറ്റവും വലിയ വില്ലത്തരം എനിക്ക് തോന്നുന്നത്. അപ്പോ അങ്ങനെ ഒരു ക്യാരക്ടർ ആണല്ലോ, അതിനൊപ്പം ആണെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നത് മമ്മൂട്ടി ആയിട്ടുള്ള ഫൈറ്റ് സീനും ഒക്കെ ആയിരുന്നു. അപ്പൊ ആ ഒരു ക്യാരക്ടർ ഇതാണെന്ന് അറിഞ്ഞപ്പോ എങ്ങനെയായിരുന്നു? ആക്ടേഴ്സിന് എല്ലാവർക്കും ലൈഫ് ഉണ്ടാവുക നല്ലതാണ് എന്ന് പറയുന്നു, അതിനകത്ത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നതിന് മുമ്പ് അതേ കണക്ക് ഒരാളെ നമ്മൾ 100% വിശ്വസിച്ച് ചേട്ടനെ പോലെ കൂടെ കരുതിയ ഒരാൾ നല്ല ചിമിട്ടം പണി തന്നിട്ട് മോഹം പകുതി തളർന്നു പോയൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടാവും സോൾട്ട് ആൻഡ് പെപ്പറിന്റെയും നിദ്രയുടെയും ഒക്കെ പ്രൊഡ്യൂസർ ആയിരുന്ന സദാനന്ദൻ വെങ്കോറത്ത് എന്ന് പറഞ്ഞ ഒരു മഹത് വ്യക്തിയാണ് അദ്ദേഹം. സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചിട്ടുള്ള പ്രൊഡ്യൂസറാണ്. അപ്പം ബെസ്റ്റ് ഫിലിം എന്നുള്ള അവാർഡ് മേടിക്കുക എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ച പ്രൊഡ്യൂസർ എന്ന് തന്നെ പറയാം. നിദ്രയ്ക്ക് അവാർഡ് ഉണ്ടായിരുന്നു, സോൾട്ട് ആൻഡ് പെപ്പർ എല്ലാവരും റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള അവാർഡാണ്, അതിനും അവാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനൊരു വ്യക്തി എൻ്റെ ലൈഫിൽ കുറച്ച് നാളുണ്ടായിരുന്നു. ഭയങ്കരമായി ഒരു ഒരു വല്യേട്ടനെ പോലെ, അല്ലെങ്കിൽ ഒരു നമ്മൾ നോക്കുന്നു പടമൊക്കെ ചെയ്ത് ആഷിക് അബു അതിനെ വെച്ച് പടം ചെയ്ത ആള്, റിമാക്കൽ ലിങ്കിൽ സിദ്ധാർത്ഥ് ഭരതൻ ആളുടെ. അപ്പൊ അടുത്ത പുള്ളിയുടെ അടുത്ത പരിപാടി രണ്ട് പരിപാടികൾ, രണ്ട് പ്രോജക്ട്സ് ഞാൻ കൂടെ ഉണ്ട്. മെയിൻ പരിപാടി, മെയിൻ ആക്ടർ പരിപാടി ഞാനും ഉണ്ട് കൂടെ. അപ്പൊ ആ ഒരു ഇതിൽ മതിമറന്ന് നടക്കുകയായിരുന്നു കുറച്ചു നാൾ എന്ന് പറഞ്ഞാൽ. ഓഫീസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എന്റെ വർക്ക് റിലേറ്റഡ് ഞാൻ എല്ലാ പരിപാടിയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നതായതുകൊണ്ട് അവരങ്ങനെ ക്വസ്റ്റ്യനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ഞാൻ അത്യാവശ്യം നല്ല പൊളിയായിട്ട് തന്നെ പ്രൊഫഷണൽ ലൈഫ് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ലീവ് ഒന്നും എടുത്താൽ കുഴപ്പമൊന്നും ഇല്ല, അവന്റെ കാര്യം അവൻ നോക്കുന്നുണ്ടെന്നുള്ള സാധനമാണ്. അതുകൊണ്ട് അവരാരും അങ്ങനെ വലിയ ബോധരേഷൻ തന്നിട്ടുമില്ല. ഇയാളുടെ കൂടെ ആയിരുന്നു ഫുൾ ടൈം. ഫുൾ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയാണ് മനസ്സിലാക്കിയത് പുള്ളി നമ്മളെ യൂസ് ചെയ്യായിരുന്നു. പുള്ളി പക്ക ഫ്രോഡ്. അങ്ങനെ ഒരു രണ്ട് പടത്തിന്റെ പൂജ പരിപാടികള് വരെ എന്റെ ക്രെഡിറ്റ് കാർഡ്, എന്റെ റെഡി ക്രെഡിറ്റ്, എന്റെ ഡെബിറ്റ് കാർഡ്സ് യൂസ് ചെയ്താണ് ചെയ്തത്. അതും വളരെ വിദഗ്ധമായി. അങ്ങനെ വേറെ പലരെയും പിന്നീട് നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോഴേ അറിഞ്ഞത്, അത് പുള്ളി പറഞ്ഞത് പുള്ളിയുടെ എംപ്ലോയി ആണ് കൃഷ് എന്നാണ്. ആ ക്രിഷ് അവിടെ പേ ചെയ്യൂ ഇവിടെ പേ ചെയ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി നമ്മുടെ കാർഡ് യൂസ് ചെയ്ത് പേ ചെയ്ത് പുള്ളി പറഞ്ഞത് പുള്ളിയുടെ കമ്പനി പുള്ളിക്ക് അസൈൻ ചെയ്ത എംപ്ലോയി ആണ് ഞാൻ. ഞാൻ പുള്ളിയുടെ അസിസ്റ്റന്റ് ആയിട്ട് ഫുൾ കാശ് ചെലവാക്കാൻ വേണ്ടി കമ്പനി അറേഞ്ച് ചെയ്ത് കൊടുത്ത ആളെന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞിരുന്നത്. അതൊക്കെ ഈ പൊതുവെ എല്ലാരും പറയാറുണ്ട്, ഇപ്പൊ ഓഡിഷൻ അല്ലെങ്കിൽ ഇതേപോലെ ഇപ്പൊ ഈ അടുത്ത് വന്ന ഒരു ഇഷ്യൂ ഇങ്ങനെ കുറെ പേര് പറ്റിക്കപ്പെട്ടു,
സ്ത്രീകളാണെങ്കിലും അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടല്ലോ. അയ്യോ, ഇത് ഇപ്പൊ ഈ ഫോണിനകത്ത് ഞാൻ സാം ചീറ്റഡ്, സാം ചീറ്റ് 18 പേരോളം ഉണ്ട്. പതിനെട്ട് പേര്, അത് വളരെ സിമ്പിൾ നമ്പർ ആണ്. ഇത് മോർ ദൻ 100. ഇപ്പൊ പുള്ളി അകത്താണ്, അകത്ത് കർണാടക ജയിലിലായിരുന്നു, ഇടയ്ക്ക് വെച്ച് കണ്ടീഷൻ ബെയിലിൽ ഇറങ്ങിയിട്ട് വീണ്ടും അബ്സ്കോണ്ടിങ് ആയതാണ്. അതൊക്കെ വേറെ ലെവൽ. ആ എന്തിനാ പറയുന്നത്, എന്നെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്താണ്. ഇടയ്ക്ക് വെച്ച് റൈറ്റിംഗിന്റെ എഴുത്തിന്റെ തസ്തുത ഇങ്ങനെ ലൈക്ക് ആ ഒരു തലയ്ക്കകത്ത് കയറിയിരിക്കുന്ന സമയം ഉണ്ടായിരുന്നു. അപ്പം കുറെ സ്ക്രീൻ പ്ലേ പരിപാടി എന്നുള്ള രീതി. അങ്ങനെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ്, മറ്റേ ഇവിടുത്തെ മട്ടാഞ്ചേരി ACP ആയിട്ടിരുന്നിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ. അപ്പം വിജയനഗറിൽ നിന്നാണ് വിളിക്കുന്നത്. പുള്ളിയായിട്ട് കണക്റ്റഡ് ആയിരുന്നു. അപ്പം പുള്ളി എടുക്ക, ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ കുറച്ച് ക്രിമിനൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്, അപ്പം അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ റിയൽ ലൈഫിൽ നിന്നുള്ളതും കൂടി വേണം. അപ്പം പുള്ളി എനിക്ക് റിട്ടയർഡ് ആയിട്ടുള്ള കുറച്ച് ഗൂൺസിനെ പരിചയപ്പെടുത്തുന്നു. അവരിപ്പോ സന്മാർഗ രീതിയിലാണ് നടക്കുന്നത്. നൊട്ടോറിയസ് ആയിട്ടുള്ള ടീംസിൽ ഉണ്ടായിരുന്ന ആൾക്കാർ. അങ്ങനെ കൊല്ലത്ത് അവരുമായിട്ട് പല ഇൻട്രാക്ഷൻസും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഡെയിലി കഥയുടെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ, ഗംഭീരമായിട്ടുള്ള പ്ലോട്ടുകൾ പലതും എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പോൾ ഈ പർട്ടിക്കുലർ റിട്ടയർഡ് പുള്ളി എന്നൊക്കെ പറഞ്ഞ്, കൃഷ്ണ നമുക്ക് ഇന്നൊരിടം വരെ പോവാം. ഞാൻ പറഞ്ഞു പിന്നെന്താ, ഒരാളെ പരിചയപ്പെടുത്തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. കൊണ്ടുപോയി അവിടെ എത്തിരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുകയാണെങ്കിൽ മാത്രം വന്നാൽ മതി, വെയിറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ കൂളിംഗ് ഗ്ലാസ് ഓബ്വിയസ്ലി എപ്പോഴും ഉണ്ട്. അപ്പോൾ ഞാൻ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് സ്റ്റൈലിൽ കാറിൻ്റെ അവിടെ ഇങ്ങനെ ചാരിങ്ങനെ നിൽക്കും. ഇവര് പോകുന്നു, അവർ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് എന്നെ ഇങ്ങനെ ചൂണ്ടി ഇങ്ങനെ പറയുന്നുണ്ട്, എന്തോ പറയുന്നുണ്ട്. അവസാനം കൈകൊട്ടി പുള്ളി വിളിച്ചു. അപ്പൊ ഞാൻ പോലെ സ്റ്റൈലില് നടനാണല്ലോ, അപ്പൊ ഇങ്ങനെ പരിചയപ്പെടുത്താൻ പോകുന്നു. ആ ഒരു ഇത് അവിടെ ചെന്ന്, ഇത് ക്രിഷ്, ഇവിടെ കൊല്ലത്ത് തന്നെ ഉള്ളതാണ്, നമ്മുടെ ഇന്ന സാറിന്റെ ഓക്കെ രതീഷിനെ എനിക്കറിയാം എന്ന് മറ്റേ പുള്ളി പറഞ്ഞു. അപ്പൊ ഞാൻ ഓബ്വിയസ്ലി അബ്രഹാമിന്റെ സന്തതികൾ റിലീസ് ആയി നിൽക്കുന്ന സമയമാണ്, അപ്പോ എന്നെ അറിയാമായിരിക്കുള്ളൂ. ഞാൻ ഇങ്ങനെ അബ്രഹാമിന്റെ സന്തതികൾ, മാമാങ്കം, ട്രാൻസ് അങ്ങനെയുള്ള ഡയലോഗുകൾ ഇങ്ങനെ തുടങ്ങുമ്പോഴത്തേക്ക് എന്നെ പുള്ളി പറഞ്ഞു, അല്ല അല്ലാതെ രതീഷിനെ എനിക്കറിയാം. അപ്പം ഈ ഇടയ്ക്ക് പാലക്കാട് പോയി ഒരു ബെൻസ് പൊക്കിയായിരുന്നു ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ആ കൊട്ടേഷൻ ഞങ്ങൾക്ക് വന്നതാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അതുവരെ ഉണ്ടായിരുന്ന ആ സ്റ്റൈലൊക്കെ അങ്ങ് പോയി വെള്ളറി വെളു. കാരണം ഷോ ഷോർട്ട് പരിപാടി. അപ്പം അന്നേരം തൊട്ട് ഞാൻ ഇങ്ങനെ എന്താണ്. അപ്പം പുള്ളി പറഞ്ഞ്, അത് കുഴപ്പമൊന്നുമില്ല, നമ്മള് വിട്ടു അത് കേസ്. കാരണം അവൻ ഭൂലോക ഫ്രോഡാണെന്നുള്ളത് ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് കിട്ടി. അതുകൊണ്ട് പിന്നെ നമ്മള് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവും. അപ്പൊ മറ്റേ പുള്ളി എന്നെ പറഞ്ഞ, രതീഷ് എന്തായാലും വെയിറ്റ് ചെയ്യും, കാറിലിരിക്കും, എപ്പോ വരാന്ന് പറഞ്ഞിട്ട് പോയിട്ട് പുള്ളി തിരിച്ചു വന്നു. പുള്ളി തിരിച്ചു വന്നിട്ട് ചോദിക്കുക, നീ ആള് കൊള്ളാവല്ലോടാ, നീ എന്നാ ഈ പരിപാടിയൊക്കെ തുടങ്ങി. ഞാൻ പറഞ്ഞു, എന്ത് പരിപാടി, നീ മറ്റേ ബെൻസ് എടുത്തുകൊണ്ട് വന്ന കാര്യം പറഞ്ഞു. എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഇവിടെ ഈ എന്നെ പറ്റിച്ചിട്ട് പോയി എല്ലാം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞു. അപ്പം ഫേസ്ബുക്കിനകത്ത് മറ്റേ മെമ്മറീസ് വരുമല്ലോ, അന്ന് ഞാൻ ഇട്ട പോസ്റ്റ്, സിനിമാ ലോകത്തെ വിജയ് മല്യ എവനെ സൂക്ഷിക്കുക എന്നുള്ളൊരു സാധനം വെച്ചിട്ട് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റ് ഡയറക്ടർ ആക്ഷി കബു, സിദ്ധാർത്ഥ് ഭരതൻ ഇവരെല്ലാം ഷെയർ ചെയ്തിട്ട് രതീഷ് പറയുന്നത് 100% റൈറ്റ് ആണ്, ഇവൻ ഫ്രോഡ് ആണെന്നുള്ള കാര്യം പറഞ്ഞ് അത് ഭയങ്കരമായിട്ട് വൈറലായതാണ്. അപ്പൊ ഇത് 3 വർഷം കഴിഞ്ഞു, ഇവൻ ഒളിവിൽ പോയേക്കാണ്, ഇവന് പിന്നെ കിട്ടാനില്ല. സദാനന്ദൻ രംഗോറത്ത് എന്നാണ് അവന്റെ പേര്. അപ്പം 3 വർഷം കഴിഞ്ഞപ്പോ എനിക്കങ്ങനെയാണ്, എനിക്കങ്ങനെ ആരുമായിട്ടും വഴക്കിട്ട് നിൽക്കുന്നതോ, വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട്, അടിയുമ്പിടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഒരു പെർപ്പച്വൽ എനിമിറ്റി ഒന്നും ആരുടെ എടുക്കുകയില്ല. എനിക്ക് ഭയങ്കര ലോല ഹൃദയനായതുകൊണ്ട് ഞാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, 3 വർഷം കഴിഞ്ഞപ്പോൾ ഞാനൊരു പോസ്റ്റ് ഇട്ടു, സദാനന്ദ ഐ ഫോർഗീവ് യു, ലൈക്ക് യു കം ബാക്ക്, ഐ വിൽ നോട്ട് ബി ഹോണ്ടിങ് യു ഓർ ഹണ്ടിങ് യു ഹിയർ ആഫ്റ്റർ, ഞാൻ നിനക്ക് ഐ വിൽ നോട്ട് ബി ചേസിങ് യു എന്നൊക്കെ പറഞ്ഞ് നീ എന്തായാലും തിരിച്ചു വാ. ഞാൻ കാരണം ഒരാൾ 3 വർഷത്തിൽ കൂടുതൽ ഒളിവിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ എനിക്കത് വിഷമമാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഇപ്പൊ കാണിച്ച നമ്പേഴ്സ് ഇല്ലേ, ഇതിനകത്തുള്ള പലവന്മാരും എന്നെ വിളിക്കുകയാണ്. എന്നെ വിളിച്ചിട്ട് പറയാം, എന്റെ പൊന്നു രേഷ്യടാ ഒരു കാരണവശാലും വെറുതെ വിടരുത്, അവൻ ഫ്രോഡാണ് മറ്റേതാണ് മറിച്ചാണെന്ന്.
ഒന്ന് രണ്ട് കഴിഞ്ഞ മൂന്നാമത് ഒരാൾ വിളിച്ചിട്ട് എന്റെ പൊന്നു കേട്ടോ, അവൻ എവിടെ നിർത്തിയത്? അവൻ ഇവിടെ പാലക്കാട് ചിറ്റൂരുണ്ട്, ഒരു ബെൻസിനകത്ത് കിടന്ന് കറക്കമാണ്. അത് മാത്രമല്ല, ഒരാളെ 100,000 രൂപയ്ക്ക്, ഒരു പാവം പിടിച്ച ഒരു കർഷകനെ 100,000 രൂപയ്ക്ക് പറ്റിച്ചു എന്ന് പറഞ്ഞു. അത് അയാളുടെ എന്തോ പശുവിന്റെ റിലേറ്റഡ് ആയിട്ട്. പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എളിയൻ 2,10,000 രൂപയ്ക്ക് അവിടെ ഒരു ഫാം പോയി വിലക്ക് പറഞ്ഞു, എന്നിട്ട് 400,000 രൂപ അഡ്വാൻസും കൊടുത്തു. ബാക്കി 35 ദിവസമോ 40 ദിവസത്തിനകം ബാക്കിയുള്ള എമൗണ്ട് ഫുൾ സെറ്റിൽമെന്റ് എന്നുള്ള രീതി. ഈ ഗ്യാപ്പിൽ, ഈ 30 ദിവസത്തെ ഗ്യാപ്പിൽ അളിയൻ ഉണ്ടായിരുന്ന 54 പശുക്കൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് മൊത്തം വിറ്റ് വിറ്റ് അവിടുന്ന് അളിയൻ സ്കൂട്ടായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത് എന്നുള്ള സാധനം. അപ്പോ ഞാനും ഇനി അങ്ങനെ മിടുക്കണേ എങ്ങനെ, എന്റെ മുഖം പകുതി തളർന്നു പോകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് ലൈക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ തന്നെ എനിക്ക് ഓർക്കുമ്പോ കിടുങ്ങൽ വരുവാണ്. കാരണം നടനാവാൻ നിൽക്കുന്ന ഒരുത്തന്റെ മുഖം പകുതി തളർന്നു പോകാന്ന് പറഞ്ഞാൽ ആലോചിച്ചു. ലൈക്ക് വീഡിയോസ് ഇപ്പോഴും കിടപ്പുണ്ട് നെറ്റിൽ, എന്റെ മുഖം തടന്ന് കണ്ണടയ്ക്കാൻ പറ്റില്ല, വായിൽ വെള്ളം കൊള്ളാൻ പറ്റില്ല, പല്ല് തേക്കാൻ പറ്റില്ല. അതൊരു എന്നിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞത് ഒരു ഡിവൈൻ ഇന്റർവെൻഷൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്, അല്ലാതെ 100% ഒരിക്കലും റെക്ടിഫൈ ആവുന്ന പരിപാടിയല്ല സ്ട്രെസ്. ആണ് ഇത്രയും ഒന്നും ലോലഹൃദയനാവാൻ പാടില്ല എന്നുള്ളൊരു സാധനം പറഞ്ഞതൊക്കെ അത് പോട്ടെ. അപ്പം ഈ സംഭവം ഞാൻ അപ്പൊ എനിക്കും അത്യാവശ്യം കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കുറച്ച് പേരെ കോണ്ടാക്ട് ചെയ്തിട്ട്, അപ്പം ഈ കൊറോണ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് ആ അവിടെ ഉള്ള ഒരു കോണ്ടാക്ട് വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച്, വെഹിക്കിൾ ഇൻസ്പെക്ടറാണ് പുള്ളി. അപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയാണ് സംഭവം, എന്താ അത് ലീഗലി ഒന്നും നിൽക്കത്തൊന്നുമില്ല, എന്തായാലും ഒരു സാധാ പേപ്പറിനകത്തൊന്നും കാര്യമില്ല, ഒരു മുദ്രപുത്രം കൊണ്ടുവന്നിട്ട് അതിങ്ങോട്ട് എഴുതി മേടിക്കുന്ന രീതിയിൽ. ആർ സി ബുക്കൊന്നും കിട്ടത്തൊന്നുമില്ല, അവനെ പോലുള്ള ഫ്രോഡാണെന്നുണ്ടെങ്കിൽ അത് വേറെ എവിടെയും വെച്ച് വേറെ കാശ് മേടിച്ചിട്ടുണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ നേരെ ഇങ്ങ് വന്ന് ഞങ്ങൾ കുറച്ച് ടീം എന്നുള്ളത് അത്യാവശ്യം എന്റെ ഫ്രണ്ട്സ് ആയിട്ട് എന്റെ പ്രശ്നങ്ങൾ അറിയാവുന്നവര് കൂടെ ഉണ്ടായിരുന്നു. വന്നു, ഇവൻ എന്നെ കണ്ട് ഞാൻ മാസ്ക് അങ്ങോട്ട് മാറ്റി, ഹലോ സദാനന്ദ, ഞാൻ ഇങ്ങനെ മനഃപൂർവ്വം തന്നെ വിളിച്ചു. അപ്പൊ ഉടനെ ഹായ് ക്രിഷ്, ഹൗ ആർ യു? എന്റെ അമ്മോ എന്ന് പറഞ്ഞാൽ അവന്റെ അമ്മമ്മയുടെ കല്യാണത്തിനും കണ്ടിട്ട് പിരിയുന്ന സമയത്താണല്ലോ എന്നെ അവസാനം കണ്ടത്. എന്റെ മോഹം അതെല്ലാം കൂടി വന്നിട്ട് കയ്യിന്ന് പോയി എന്നുള്ളൊരു കാര്യം സത്യമാണ്. ആ ഫ്രസ്ട്രേഷൻ അന്നേരം, അത് ഏതൊരാളിനെയും പോലെ സംഭവിച്ച ഒരു സംഭവമാണ്. അതിനുശേഷം ആദ്യം രതീഷ് എന്റെ കൂടെ ഉണ്ടായിരുന്നു, രതീഷും കൂടി ചേർത്താണ് കാശ് ഇതാക്കി എന്നൊക്കെയുള്ള ഡയലോഗ് ഒക്കെ വന്ന്. പിന്നെ ഒരു റൗണ്ട് കഴിഞ്ഞു, അപ്പൊ അതൊക്കെ 1-2 റൗണ്ട് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞ 4.5 ലക്ഷം രൂപയുടെ വരെ എത്തി, ഉള്ളത് മതി എഴുതി. അങ്ങനെ എഴുതി 4.5 ലക്ഷം രൂപ രതീഷ്, 4.5 ലക്ഷങ്ങൾ വേറെ ക്രെഡിറ്റ് കാർഡ് റെഡി ക്രെഡിറ്റിന്റെ ഒക്കെ പലിശ ഉൾപ്പെടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-12 ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ട്. അവസാനം ഉള്ളതാവട്ടെ എന്നും പറഞ്ഞ് എഴുതി ബെൻസ് ഞാനിങ്ങ് എടുത്തു. 3 മാസത്തിനകം ബെൻസ് കാശ് കൊടുക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ രതീഷിന് എന്ത് വേണേൽ ചെയ്യാന്ന് പറഞ്ഞ് എഴുതി വാങ്ങിച്ച്, അപ്പൊ അത് വഴിയിൽ അളിനെ ഇറക്കി വിട്ട്, അപ്പൊ ടാറ്റാ മോനെ എന്ന് പറഞ്ഞ്, പുറത്തൊരു സി ക്ലാസ് ബെൻസ് ഡ്രൈവറിന്റെ ഇന്ന് താക്കോലി മേടിച്ചിട്ടുണ്ട്, എന്താ ഇനി തരാനുള്ള കാശ് തരുമ്പോ തിരിച്ചു തരാന്നുള്ള ലെവലിൽ തന്നെയായിരുന്നു. അത് പക്ക സിനിമാറ്റിക് സ്റ്റൈൽ തന്നെയായിരുന്നു. അപ്പൊ അന്ന് ശരിയാക്കി തരടാന്ന് പറഞ്ഞ് നമ്മൾ പോയി കഴിഞ്ഞതിന് ശേഷം അളിയൻ വീണ്ടും വീര്യം കയറിയിട്ട് ഫോണിൽ കൂടി സംസാരിച്ചു ശരിയാക്കി തരടാന്നൊക്കെ പറഞ്ഞത്. അപ്പം അപ്പൊ നമ്മൾ അറിയുന്നില്ല, അന്ന് കൊടുത്ത കൊട്ടേഷന്റെ കാര്യമാണ് ഈ പറഞ്ഞത്. ഒരു സിനിമ കഥയൊന്നുമല്ല, ഇഷ്ടം പോലെ സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലേ, ഇതൊന്നും നമുക്ക് ഞാൻ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിട്ട് അഭിനയത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാണ്. ലീഡായിട്ട് കുറച്ച് പരിപാടികൾ വരുന്നുണ്ട്, അതൊക്കെ ഓരോരോ സമയമാകുമ്പോഴേ അതിന്റെയൊക്കെ ഓരോരോ പരിപാടികളിലേക്ക് വരുന്നു. അപ്പൊ തൽക്കാലത്തേക്ക് എഴുത്ത് പരിപാടികളെല്ലാം അങ്ങോട്ട് സൈഡിൽ മാറ്റി വെച്ചിട്ട് ആക്ടിങ്ങിൽ ഫോക്കസ് ചെയ്യാം എന്നാണ് മെയിൻ. ഇപ്പോ ഇപ്പൊ പറഞ്ഞ ആളുടെ കാര്യമാണെങ്കിലും ഒരു ഒരു ബെസ്റ്റ് പ്രൊഡ്യൂസർ ആണ്. അത് ഞാൻ പറയുന്നുണ്ട്, ഇപ്പൊ പറയുന്ന സദാനന്ദ ഐ എം വെയിറ്റിംഗ്, എന്തായാലും നീ ഏത് ദിവസം എന്റെ മുമ്പിൽ വരും. ഇപ്പൊ ആൾക്കാരെ പറ്റിച്ച് ഇപ്പോഴും പറ്റിച്ചോണ്ടിരിക്കുന്നുണ്ടാവാം, അല്ലെ ജയിലിലായിരിക്കാം, അല്ല അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ട് പോലും പുള്ളിയുടെ അച്ഛൻ മരിച്ച ഒരു സംഭവം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞാൽ ആഷിക് അബു, ഡയറക്ടർ ആഷിക് അബു ഇക്കയാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് വന്നത്. ഏകദേശം ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്,
ബോഡി ഏറ്റുവാങ്ങാൻ പോലും ആരുമില്ല. അപ്പൊ എന്നെയാണ് കോണ്ടാക്ട് ചെയ്തത്, എന്റെ പടത്തിന്റെ പ്രൊഡ്യൂസർ ആയിരുന്നല്ലോ. അപ്പൊ എങ്ങനെങ്കിലും ഒന്ന് അറിയിക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ മാക്സിമം ശ്രമിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല ഇക്കാ, അത് ഓൾറെഡി ഫ്രോഡ് പരിപാടി കാണിച്ചിട്ട് ജയിലിലാണ്. അതൊക്കെ പറഞ്ഞാൽ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു കിടിലെ ഒരു വീട് കണ്ടു, ആ വീട് പോയി 45,000 രൂപ അല്ലെ 50,000 രൂപ വരാൻ റെന്റിനും കെടുക്കും. എന്നിട്ട് ആ വീട് കാണിച്ചിട്ട് ഒരു 25 ലക്ഷം രൂപയ്ക്ക് വേറൊരുത്തൻ ലീസിന് കൊടുക്കും. എന്നിട്ട് 2 മാസം അവൻ വാടക കൊടുക്കും, 45 വെച്ചിട്ട് വാടക കൊടുക്കും. 3rd month ആകുമ്പോഴത്തേക്ക് അളിയൻ മുങ്ങും, ഈ 25 കൊണ്ട് അളിയൻ മുങ്ങും. പക്ഷെ ആ 25 ആ സമയം കൊണ്ട് ഒരു 25 വേറെ വീട് വൃത്തിയാണെങ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. 100 പേരെ പറ്റിച്ചതിന്റെ കേസിലാണ് അവിടെ വന്ന അവനെ പൊക്കുന്നത്. പിടിച്ചകത്ത് കർണാടക പോലീസ് വന്ന് സീക്രട്ട് ഓപ്പറേഷനിൽ വന്ന് ഇവിടുന്ന് പൊക്കി പിടിച്ചോണ്ട് പോയി. അകത്തിട്ടത് ആ കേസിലാണ്. പിന്നെ എന്തോ 2 കോടി രൂപ കൊണ്ട് പോലീസിന് കൊടുത്ത് അളിയൻ അവിടെ നിന്ന് എസ്കേപ്പ് ആയി എന്നുള്ളത് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ എവിടെങ്കിലും വെച്ച് കാണുന്നുണ്ടായിരിക്കും. ഇപ്പോഴും ഞാൻ പറയുന്നത്, നീ എനിക്ക് കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്താലും ഒന്നിനും എനിക്കൊരു വിഷയവുമില്ല. നിന്നെപ്പോലെ ഇത് മാറിയെ ബാക്കിയുള്ളവരുടെ മുമ്പിൽ കൊണ്ടുവന്നു എന്നുള്ളൊരു ഇത് എനിക്കുണ്ടെങ്കിൽ ഓക്കെ ഫൈൻ. നീ ഇനി ആരെങ്കിലും പറ്റിക്കത്തില്ല എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. കാരണം നിനക്ക് ആരെയും പറ്റിക്കാമെന്നും ജീവിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. പക്ഷെ എന്റെ മോഹം പകുതി തളർന്നു പോയത് അത് ദൈവം, ദൈവികമായ ഒരു ഡിവൈൻ ഇന്റർവെൻഷൻ. ഞാൻ പറഞ്ഞില്ലേ ഡോക്ടേഴ്സ് പറഞ്ഞത്, അത് എനിക്ക് ചിലപ്പോൾ സിനിമയോടുള്ള ഇത്രയും അഭിനിവേശം ഉണ്ടായതുകൊണ്ടാവാം, ഇത്രയും ജെനുവിനായിട്ട് ഞാൻ നടനാവാൻ ആഗ്രഹിച്ചുകൊണ്ടാവാം എനിക്ക് ദൈവം തിരിച്ചു വന്നത്. ഈ സ്ഥാനത്ത് എത്രയോ പേരുണ്ടാവും ഉണ്ട്. അതുകൊണ്ട് നിനക്കിട്ടുള്ള പണി അത് ദൈവം തരും, ദൈവം തന്നിട്ടുണ്ട് ഇപ്പോഴും. അല്ലെങ്കിൽ ഇത്രയും കാശ് ആരെയൊക്കെ എന്തൊക്കെ പറ്റിച്ച് ഇത്രയും കാശുണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നടമാടാൻ പറ്റില്ലല്ലോ ഫ്രീ ആയിട്ട്. ഇപ്പോഴും 100 കണക്കിന് ആൾക്കാർ എവിടെ ഉണ്ടെന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് പലപ്പോഴും പല സമയങ്ങളിൽ. അങ്ങനെ എത്ര എത്ര ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട് നിന്നെ ഒന്ന് കിട്ടാൻ. ഈ പറഞ്ഞ ആളൊരു പ്രൊഡ്യൂസറും കൂടിയാണല്ലോ. അപ്പൊ പല പല നമ്മുടെ ഇൻഡസ്ട്രിയിലാണെങ്കിലും അല്ലെങ്കിലും ഇത് ഒറ്റപ്പെട്ട സംഭവം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇതുപോലൊന്നുമുള്ള ഫ്രോഡുകളൊന്നും ഇല്ല സിനിമാ ഇൻഡസ്ട്രിയിലൊന്നും ഇല്ല, ഒരിക്കലും ഇല്ല. ചെറിയ രീതിയിലുള്ള പറ്റിപ്പിൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ കാണിക്കും, അത് മനുഷ്യ സഹജമായ പരിപാടി. ഇത് ഫ്രോഡുകളിൽ മാത്രം രക്തത്തിൽ അലിഞ്ഞ് ഒരാളെ ഏത് നിമിഷവും ഒരുത്തനെ എങ്ങനെ പറ്റിക്കാമെന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ച് കിടക്കുന്നവരാരും സിനിമാകാരായിട്ടൊന്നും നിൽക്കാനൊന്നും പറ്റത്തില്ല. അത് മാത്രമല്ല, വേറൊരുത്തനെ പറ്റിച്ചുണ്ടാക്കിയെടുക്കുന്ന കാശ് കൊണ്ട് എവിടെ ആര് നിലനിൽക്കുക എന്ന് പറഞ്ഞു നിലനിൽപ്പുണ്ടാവില്ല. 100% ആണ്. അന്നേരം ആരെങ്കിലും പറ്റിച്ചു വെച്ച് കാശുണ്ടാക്കി നിൽക്കാം. അല്ലാതെ സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് അവരൊന്നും സിനിമാക്കാരല്ല. എവിടെന്നെങ്കിലൊക്കെ വന്ന് സിനിമ ഓക്കെ ഫൈൻ, ഈസി ആയിട്ട് ആരെങ്കിലും പറ്റിക്കാൻ ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ, അല്ലാതെ സിനിമാക്കാരായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം അവര് സിനിമ കൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ. ഈ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ സിനിമ കൊണ്ട് ജീവിക്കാൻ വേണ്ടിയല്ല, സിനിമ കൊണ്ട് കുറച്ച് കാശ് ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാർ മാത്രമാണ് ഇങ്ങനെ. അല്ലെങ്കിൽ ഇപ്പോ കുറച്ച് നല്ല റോൾസ് ചെയ്തു, ഇപ്പൊ സജീവമായിട്ട് നമ്മുടെ മലയാളത്തിലുള്ള ഒരാളെന്ന് തന്നെയാണ് ഞാൻ ചോദിക്കണേ. എന്തെങ്കിലും നമ്മുടെ മോളിവുഡില് പവർ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒബ്വിയസ്ലി ഒരു ഹയറാർക്കി സിസ്റ്റം ഉണ്ട്, അല്ലെങ്കിൽ അത്യാവശ്യം ഒരു ടോപ്പ് ഇപ്പോ ഫേമസ് ബെസ്റ്റ് ഡയറക്ടേഴ്സ് അങ്ങനെ, അല്ലെങ്കിൽ ബെസ്റ്റ് ആക്ടേഴ്സ് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അവർ പലപ്പോഴും പവർ എക്സ്പ്ലോയിറ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഉള്ളൊരു ആ ഒരു ഫ്രീഡം എക്സ്പ്ലോയിറ്റ് ചെയ്യാറുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ല, അവരിപ്പോ നിൽക്കുന്ന ആ ഒരു പൊസിഷനിൽ അവരെത്താൻ ചെറിയൊരു പരിപാടി ആയിരിക്കത്തില്ല. അപ്പൊ ഒരു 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 പൊസിഷനിൽ നമ്മൾ എത്താൻ നമ്മൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് നമ്മൾ ആ ഒരു പൊസിഷനിൽ എത്തുമ്പോൾ ആ പൊസിഷൻ അവർക്ക് കൊടുക്കുന്ന കുറച്ച് പ്രിവിലേജസ് ഉണ്ടോ, അത് യൂസ് ചെയ്യുന്നതൊന്നും ഒരിക്കലും പവർ യൂസ് ചെയ്യുന്നതും പറയാൻ പറ്റത്തില്ല. കാരണം പക്ഷെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ വലിയ വലിയ സ്റ്റാർസുമായിട്ട് ഒരു പ്രോജക്ട് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ആ പവർ ഉള്ള ആൾക്കാർക്ക് നടക്കത്തുള്ളൂ. ഇപ്പൊ പലരും ഒരു ഒരു റൈറ്ററിന് അവരുടെ അടുക്ക ഒരു കഥ പറയാൻ ഇതുണ്ടെങ്കിൽ ആക്സസബിൾ ആണെന്നൊക്കെ പറയുന്നത് അത് ആ പറച്ചിലിന് വേണ്ടി പറയുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അവർക്ക് അവർക്ക് വേണമെന്ന് വെച്ചാലും അതിനുള്ള ഒരു സ്പേസ് ഇല്ല. 24 മണിക്കൂറേ ഉള്ളൂ. അവര് മലയാളത്തിൽ വർക്ക് ചെയ്യുന്നു, തമിഴിൽ വർക്ക് ചെയ്യുന്നു, തെലുങ്കിൽ വർക്ക് ചെയ്യുന്നു. അപ്പൊ സാധാരണക്കാരനായ അല്ല ഒരു പുതിയതായിട്ട് വരുന്ന ഒരു റൈറ്ററിന് ഒരു കഥ പറയാനോ അവർക്ക് ചിലപ്പോ ആഗ്രഹം കാണും, പക്ഷെ ആഗ്രഹം ഉണ്ടെങ്കിലും ഒന്നും നടക്കില്ല. അല്ലാതെ തന്നെ n number of projects are waiting for them. അപ്പൊ അവര് അത്രയ്ക്ക് വിശ്വാസമുള്ള ഒരാൾക്ക് കൊടുക്കുമോ 10 മിനിറ്റ്? ഇല്ലാത്ത 10 മിനിറ്റ് ഉണ്ടാക്കി കൊടുക്കണം. 10 മിനിറ്റ് കൊടുത്തിട്ടും കാര്യമില്ല, മിനിമം ഒരു 1-1.5 hours കൊടുക്കും. അപ്പൊ അത് ലക്കാണ്.
പുതിയതായിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ എന്തെങ്കിലും കിട്ടുക എന്നുള്ളത് തന്നെ വലിയ ലക്ക് തന്നെയാണ്. അല്ലാതെ മനഃപൂർവ്വം ചെയ്യുന്ന അല്ലെ. ബിസി ഇപ്പൊ ആർക്കാണ് ഇപ്പം നോക്കുകയാണെന്നുണ്ടെ, ഹീറോ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു 10-12 ആക്ടേഴ്സ് ഉണ്ട്. അപ്പൊ എന്നെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു 10-14 ആക്ടേഴ്സ് ഉണ്ട് ഹീറോ ആയിട്ട് ചെയ്യുന്ന. അവർക്ക് ആർക്കും ഡേറ്റ് ഇല്ല. അവർക്ക് ആർക്കും ഇപ്പം ഇറസ്പെക്ടീവ് ഓഫ് ദ ഫാക്ട് ദാറ്റ് അവർ എത്ര പടത്തിൽ അഭിനയിച്ചു, എത്ര പടം ഹിറ്റാണ്, എത്ര പടം ഫ്ലോപ്പാണ് എന്നുള്ളത് ആരും പോലും ഇല്ല. അവർ ആർട്ടിസ്റ്റ് ആണോ, അവരെ യൂട്ടിലൈസ് ചെയ്യാൻ എന്തായാലും പറ്റും. ആർട്ടിസ്റ്റ് ആണെങ്കിൽ ജയപരാജയങ്ങളൊന്നും ഒരു വിഷയമേ അല്ല. കാരണം 1500 പുറത്ത് ഡയറക്ടേഴ്സും റൈറ്റേഴ്സും പുറത്ത് കിടക്കുന്നു. ഇവർക്കൊക്കെ പടം ചെയ്യുന്നു. അപ്പൊ ഒരു പടത്തിനകത്തോ അല്ലെ 10 പടത്തിനകത്തോ ഒരാള് ആർട്ടിസ്റ്റ് എന്ന് പ്രൂവ് ചെയ്തിട്ട് ഫ്ലോപ്പായി പോയി കഴിഞ്ഞാലും അയാൾക്ക് ഇനിയും പടം വരും. കാരണം അയാളെ ഓൾറെഡി അയാളെ കൊണ്ട് എന്ത് പറ്റും എന്നുള്ള കാര്യം ഓൾറെഡി പ്രൂവൺ ആണ്. അപ്പം ഈ ബാക്കി നിൽക്കുന്ന ഡയറക്ടേഴ്സിനും റൈറ്റേഴ്സിനും ഓപ്ഷൻസ് വേറെ ഇല്ല. ഈ 15 പേരെ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഫുൾ ആൻഡ് ഫുൾ ആയിട്ട് പുതിയ ആളുകളൊരു സാധനം. അപ്പൊ മേ ബി ഒരാൾ ഒരു പടം ഹിറ്റ് ആക്കിയിട്ടുള്ള ഒരാളാണെങ്കിൽ അയാൾക്കൊരു നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് അതേ ഇതിൽ സംഭവിക്കുന്നുള്ളൊരു തോട്ടം അവിടെ കിടപ്പുണ്ട്. അല്ല ഇപ്പോ പുതിയ ഇപ്പോ ഈ പറഞ്ഞ പോലെ ടൈമിന്റെ കൺസ്ട്രെയിൻസും അല്ലെങ്കിൽ അവരുടെ ഒരു ബിസി ഇതുള്ളതുകൊണ്ട് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഡയറക്ടറോ അല്ലെങ്കിൽ റൈറ്ററോ അല്ലെങ്കിൽ ആക്ടേഴ്സിനൊക്കെ ഡേറ്റിന്റെ ഇഷ്യൂസ് വരുന്നോണ്ടും അല്ലെങ്കിൽ വേറെ കുറച്ച് ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ടും പുതിയ വരുന്ന ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ കഥ കേൾക്കാനോ സമയം ഇല്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും പല സമയത്തും ക്വാളിറ്റി കുറഞ്ഞ മൂവീസ് വരുന്നത് എന്ന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ പറയാൻ പറ്റത്തില്ല. പുതിയ ആൾക്കാർക്ക് ക്വാളിറ്റി ഉണ്ട്, പഴയ ആൾക്കാരുടെ ക്വാളിറ്റി എല്ലാം തീർന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ പ്രോജക്ട് ബേസിസിലാണ് പല കാര്യങ്ങളും ഇപ്പം നടക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം എത്ര കിടിലം പരിപാടിയാണ് ഒരാളുടെ കയ്യിൽ, ഔട്ട്സൈഡർ ഒരു ബിഗിനറിന്റെ കയ്യിൽ ഇരിക്കുന്നതെന്നുണ്ടെങ്കിലും അതിനു വേണ്ടി ഒരു 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം അവരുടെ കയ്യിലില്ല. അപ്പൊ അത് ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് ഫാക്ടറാണ്. ഒരു ഇപ്പൊ ഒരു പുതിയ ഒരു പുതിയ റൈറ്ററിന്റെ കയ്യിൽ ഒരു ഗംഭീര പരിപാടി ഉണ്ടെന്ന് ആ റൈറ്ററിനും ആ റൈറ്ററിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സർക്കിളിൽ പുറത്തു കിടക്കുന്ന ആൾക്കാർക്കും മാത്രമേ ആ കോൺഫിഡൻസ് ഉള്ളൂ. അകത്തേക്ക് വരുമ്പോ ആ ഒരു ആളുടെ സാധനം എടുത്ത് എന്നാ ഇത് നോക്കാം, ഒരു 1.5 മണിക്കൂർ സ്പെൻഡ് ചെയ്യാന്നുള്ള അവരുടെ കയ്യിൽ ഓൾറെഡി നല്ലതെന്ന് തോന്നുന്ന 10 പ്രോജക്റ്റുകൾ വർക്ക് ചെയ്ത് വെക്കുന്ന അറിയാവുന്നവരുടെ കിടപ്പുണ്ട്. അപ്പൊ എങ്ങനെ ചെയ്യുന്ന അല്ലെ, പിന്നെ പ്രിസൈസ്ലി പുതിയ ടാലന്റിനെ മാത്രമാണ് നമ്മൾ അടുത്ത പ്രോജക്റ്റിലേക്ക് നോക്കുന്നത് എന്നൊരു ഡിസിഷൻ എടുക്കുന്ന എത്ര പേരുണ്ട് അങ്ങനെ ഡിസിഷൻ? എന്റെ അറിവിൽ തന്നെ പുതിയൊരു പ്രൊഡക്ഷൻ ഹൗസ് വരുന്ന സമയത്ത് അവര് അങ്ങനെ ഒരു പ്ലാനിൽ നിന്നു. അവര് ഈ സ്ക്രിപ്റ്റ് നോക്കാൻ ഏൽപ്പിക്കുന്ന ആൾക്കാർ അത് റൈറ്റ് ഡിസിഷൻ അല്ലെന്നുണ്ടെങ്കിൽ അതേം ഗോവിന്ദ പോയി. ഇപ്പൊ അതേ മൈൻഡ് സെറ്റിൽ ഇപ്പൊ ഒരു പ്രൊഡ്യൂസർ പറയല്ല എനിക്ക് അടുത്ത പ്രോജക്റ്റ് ഞാൻ പുതിയ ടാലന്റിനെ കണ്ടെത്തി, അറ്റ്ലീസ്റ്റ് റൈറ്റർ എന്നുള്ള രീതിയിൽ പുതിയ ടാലന്റിനെ കണ്ടെത്തിയിട്ട് അവർക്കെ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞ് ആ പുള്ളി അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ഈ ഇവരെ ഹണ്ട് ചെയ്ത് ലിസ്റ്റ് ഇട്ട് കൊണ്ടുവരാൻ ഒന്നും നടക്കത്തില്ല. അവരാരെങ്കിലും ഒരാളെ ആയിരിക്കും ഏൽപ്പിക്കുന്നു. അയാൾക്ക് കിട്ടുന്ന പ്രഷർ അത് വേറെ രീതിയിലായിരിക്കും. പല പല കൊമ്പന്മാരും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഒരു പയ്യനുണ്ട് കേട്ടോ. അപ്പൊ കറക്റ്റായിട്ടുള്ള വെള്ളത്തിൽ കലക്കുന്ന പരിപാടിയായി പോകും. ഇപ്പൊ രതീഷ് ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും കൂടി ആണെന്ന് പറഞ്ഞു, ആക്ടർ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഒരു റോള് വരുമ്പോ എന്തൊക്കെ ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് ആ റോള് എനിക്ക് സ്യൂട്ട് ആവോ അങ്ങനെയൊക്കെ ആലോചിക്കാറുണ്ടോ? ഫസ്റ്റ് ഓഫ് ഓൾ ഐ എം വെരി വെരി ലൈക് ന്യൂ, ലൈക് ഈ ഒരു റോളിൽ നായകൻ എന്നുള്ള പരിപാടിയിൽ നായകനായിട്ട് ഒരു പരിപാടി കോസ്റ്റാൻ്റെ പുറമെ എന്ന് പറഞ്ഞ പടമായിരുന്നു. അത് എനിക്കൊന്നും ചൂസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. ഒരു ഓപ്പർച്യൂണിറ്റി വന്നു, ഞാനല്ലെങ്കിൽ വേറെ ആരെങ്കിലും അത് ചെയ്യും. അപ്പൊ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് സൈബീരിയൻ കോളനി. ഞാൻ പൊതുവെ സ്ക്രിപ്റ്റ് വായിക്കത്തില്ല എന്നുള്ള കഥ കേൾക്കും. സ്ക്രിപ്റ്റ് വായിക്കാത്തതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അന്നേരം എഴുത്ത് പരിപാടിയൊക്കെ ആയിട്ട് മനസ്സിൽ കംപ്ലീറ്റ്ലി പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ ആ എഴുത്തങ്ങോട്ട് മാറ്റി വെച്ചപ്പോഴത്തേക്ക് എനിക്കിപ്പോ ക്ലാരിറ്റി ഉണ്ട്.
കാരണം എഴുതുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതിക്കൊണ്ടിരുന്ന അതും കൂടി മനസ്സിൽ വെച്ചേക്കാണെങ്കിൽ എനിക്ക് തന്നിട്ടുള്ള സീൻ ഞാനങ്ങ് കൺസീവ് ചെയ്യും. എന്നിട്ട് ഷൂട്ട് ചെയ്യുന്ന സമയമാണ് തന്നെ ഇതാണോ വീട്, ഇതല്ലല്ലോ ഞാൻ കണ്ടത്, ഞാൻ കൺസീവ് ചെയ്ത സാധനം ഇതല്ല, നീ എന്തിനാണ് കൺസീവ് ചെയ്യുന്നത്? അതൊക്കെ ആമ്പിള്ളേര് ഡയറക്ടറും റൈറ്ററും കൂടി കൺസീവ് ചെയ്ത സാധനത്തിൽ നീ പോയി അഭിനയിച്ചാൽ മതി. ആ ഒരു തിരിച്ചറിയൽ ഭയങ്കര തിരിച്ചറിവ് വലിയ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എനിക്ക് അത്യാവശ്യം നല്ല കിടുക്കളായ കുറച്ച് സിനിമയിൽ എക്സ്പീരിയൻസ് ഉള്ള കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ അടുത്ത വരുന്ന പടങ്ങൾ ലീഡായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന പടം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടറിൻ്റെ കൂടെയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് വർഷങ്ങളായിട്ടുള്ള ഇപ്പം ബന്ധമാണ്. അപ്പോൾ ഈ സൈബീരിയൻ കോളനിയുടെ സ്ക്രിപ്റ്റ് വന്നപ്പോഴും ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് പേരായിട്ട് അത് അവര് വായിച്ചിട്ടാണ് പറഞ്ഞത് ധൈര്യമായിട്ട് നീ ചെയ്തു, ഒരു കുഴപ്പമില്ല, ബൈലിംഗുലാണ്, തമിഴും മലയാളവും കൂടിയാണ്, ഒരു ആക്ഷൻ പരിപാടിയാണ്, ചെറിയ ആ സമയത്തൊക്കെ സൂര്യ വിജയൊക്കെ ചെയ്യേണ്ട രീതിയിലുള്ള ഒരു പരിപാടിയാണ്, ഒരിക്കലും നീ നോക്കണ്ട, ചെയ്തേക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അതിന്റെ ഫസ്റ്റ് സ്കെഡ്യൂൾ കഴിഞ്ഞ് സെക്കൻഡ് സ്കെഡ്യൂൾ കുറച്ച് നല്ല ഗ്യാപ്പായി എങ്കിലും നമ്മളത് കുറച്ച് പരിപാടികൾ നമ്മളത് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത് കറക്റ്റായിട്ട് വന്ന് സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴാണ്. അപ്പൊ ഇനി ഒരു ഒറ്റ സ്കെഡ്യൂളും കൂടി ഉള്ളത് അതിന്റെ തീർക്കാൻ. അതിന്റെ മലയാളം പോർഷൻസ് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു, ഒരു 3 or 4 days ഷൂട്ട് മാത്രമേ മലയാളം ഈ ഇവിടെ ഉണ്ടാകത്തുള്ളൂ. അത് ബിജുക്കുട്ടൻ ചേട്ടൻ ഉണ്ടായിരുന്നു, അപ്പാനി ശരത്, അവരെല്ലാം നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള വേഷങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ ലീഡായിട്ട് ചെയ്യുന്ന രണ്ട് ഗെറ്റപ്പിലുള്ള പരിപാടികളാണ്. ഒരു ഗെറ്റപ്പിന്റെ മെയിൻ പരിപാടി കഴിഞ്ഞു, ഇച്ചിരി ബൾക്കി ആയിട്ട് തടിയൊക്കെ ഉള്ള ഒരു നാട്ടിൻപുറത്ത് സെറ്റപ്പ്, ഉണ്ട് ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. അതാണ് ഇത്രയും ഡിലേ ആയത്. സൈബീരിയൻ കോളനി ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ഡിലേ ആയി നിന്ന ആ സംഭവമാണ്. അപ്പൊ ഞങ്ങൾ ലാസ്റ്റ് വീക്കിൽ ഞങ്ങൾ ഡിസ്കഷൻ, ഇപ്പോഴും അതിന്റെ എഴുത്ത് നല്ല ഇതായിട്ട് പോകുന്നുണ്ട്. ഡയറക്ടേഴ്സ് ജിനുവും മാറ്റ്സൺ ബേബിയും അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആയിട്ട് തുടങ്ങിയാണ്. ജിനു ആണെന്നുണ്ടെങ്കിൽ ഇപ്പം മറ്റേ ഹിപ്നോട്ടിസത്തിനൊക്കെ വേറെ ലെവല് കയറി, വേറെ ലെവലിലാണ് അവനിപ്പോ നിൽക്കുന്നത് തന്നെ. അപ്പൊ അവൻ ലാസ്റ്റ് വീക്ക് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോ തന്നെ എന്തായാലും ഇത്രയും നാളെ നമ്മൾ ഒന്ന് ഗ്യാപ്പ് എടുത്ത് നമ്മൾ എടുക്കേണ്ട സംഭവമെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആ ട്രാൻസ്ഫോർമേഷൻ സാധനം ആണ്, ഇനി ഏത് രീതിയിലേക്ക് നിന്റെ ബോഡി പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് അത് പിടിക്കാന്നുള്ള രീതിയിലാണ്. അത് നല്ലൊരു പരിപാടി ആയിരിക്കും. സൈബീരിയൻ കോളനി വളരെ പ്രതീക്ഷയുള്ള പ്രോജക്റ്റ് ആണ്. അത് അതല്ലാതെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി വീണ്ടും ഒന്നിക്കുന്ന ഒരു പരിപാടിയുണ്ട്, ജനുവരിയിൽ ഷൂട്ട് തുടങ്ങുന്ന, അതിൽ ഞാൻ തന്നെയാണ് ലീഡ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു ആഡ് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് തൊട്ടേ അവൻ, നമ്മളിങ്ങനെ ഒരു വർക്ക്, ചെറിയൊരു വർക്ക് ചെയ്ത് കഴിയുമ്പോഴാണല്ലോ നമുക്ക് അവൻ കൊള്ളാം അങ്ങനെ വെച്ച് നമുക്ക് ചെയ്യാന്നുള്ള സാധനം, ആ വർക്ക് നല്ല ഇതായിട്ട് വന്നതാണ്. അപ്പൊ അങ്ങനെ കുറച്ച് പരിപാടികൾ ഉണ്ട്. പിന്നെ ഹേമന്ത് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു യങ്സ്റ്റർ, ലൈക്ക് ഞാൻ ബാക്കിയുള്ളവരെ ഞങ്ങൾ കളിയാക്കി പറയുന്ന പറഞ്ഞ പാവങ്ങളുടെ അമൽ നീരജ് എന്നാണ് ഞങ്ങൾ അവനെ വിളിക്കുന്നത്. അപ്പൊ അവന്റെ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയുടെ ഒരു പൈലറ്റ് പരിപാടി തീർന്നിരിക്കുകയാണ്. അപ്പൊ അത് ഉടനെ തന്നെ ഈ മന്ത് ലാസ്റ്റോടുകൂടി അതിന്റെ ഒരു പ്രിവ്യൂ ഷോ വനിതാ വിനിത അവിടെ വെച്ചുണ്ടാവും. അപ്പൊ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും എല്ലാം വിളിച്ചിട്ട് ചെയ്യാനുള്ള, അതിന് ഞാൻ ലീഡായിട്ട് ചെയ്യുന്ന പരിപാടിയാണ് അത്. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്, വേറെ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് പരിചയമുള്ള ഈ ഫേസ്ബുക്ക് ഒക്കെ. ഞാൻ ഷോർട്ട് ഫിലിംസ് ചെയ്ത്, ഞാൻ 10-14 ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്. അപ്പൊ ആ സമയം മുതലേ ഉള്ള കുറച്ച് ഡയറക്ടേഴ്സ് റൈറ്റേഴ്സ് ഒക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ അവരൊക്കെ, ചേട്ടാ നമ്മളൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ടേ, ധൈര്യമായിട്ട്. കാരണം നമുക്ക് കൂടി അവർക്ക് ഒരു ഫയർ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാരുണ്ട്. ഇത്രയും വർഷമായിട്ട് അവർ അതൊന്നും വേറൊന്നിലേക്കും പോവാതെ ഇപ്പോഴും സിനിമയെന്നും പറഞ്ഞ് പിടിച്ച് നിൽക്കുകയാണ്. സ്ട്രഗ്ലിംഗ് ആണെങ്കിൽ പോലും, ഷോർട്ട് ഫിലിം ആണെങ്കിലും അല്ലെ ഒരു ഒരു ആൽബം ആണെങ്കിലും, അവർ അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് ചെയ്തിട്ട് നമ്മളെ വിളിച്ച്, ചേട്ടാ ഒന്ന് ഷെയർ ചെയ്യാൻ പറയാം, എന്റെ പൊന്നു കുഞ്ഞെ എനിക്കൊന്നും റീച്ച് എന്ന് പറയാൻ സാധനമില്ല, ഒരു പട്ടിക്കുഞ്ഞു പോലും കാണുന്നില്ല, അങ്ങനെ ആക്റ്റീവ് അല്ല. പക്ഷെ ഇനി ആക്റ്റീവ് ആവാനാണ് പ്ലാൻ. അതുകൊണ്ട് ഇപ്പൊ കുറച്ച് ഈ ഒരു വീക്കിൽ തന്നെ കുറച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ പി ആർ പരിപാടിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കണമെന്നുള്ളതാണ്. എനിക്കതിനെ കുറിച്ച് വലിയ ബോധം ഇല്ലായിരുന്നു. കാരണം കോശാന്റെ പറമ്പ് വന്ന സമയത്ത് തിയേറ്ററിൽ കണ്ടിട്ടുള്ള ആൾക്കാരെല്ലാം ഒരു പുതിയ നായകൻ കൊണ്ട് കുളവാക്കിയെന്ന് ഒരിക്കലും പറഞ്ഞില്ല. അറ്റ് ദ സെയിം ടൈം നിന്നെ കൊണ്ട് ചെയ്യാവുന്ന അടിപൊളിയായിട്ട് അന്ന് ചെയ്തിട്ടുണ്ട്. കയ്യിൽ നിന്ന് പോകാനുള്ള കുറെ സീനുകൾ ഉണ്ടായിരുന്നു, പെർട്ടിക്കുലർലി ഇമോഷണൽ സീൻസ് ഒക്കെ.
പക്ഷെ അതൊക്കെ നീ ഒരു ഇരുത്തമത നടനെ പോലെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ബേസിക്കലി നമുക്കറിയാം, നമ്മൾക്ക് നമ്മളിലൊരു വിശ്വാസം ഉണ്ട്, നമ്മള് മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതും ഒരു കൂട്ടക്കളി അല്ലായിരുന്നു, അത് ഇന്റർവെല്ലിന് ശേഷം കംപ്ലീറ്റ്ലി ആ മൂവി എന്റെ ഷോൾഡറിൽ തന്നെയാണ്. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് റീച്ചായി വരാന്ന് പറഞ്ഞാൽ എന്നെ വലുതായിട്ട് ആൾക്കാർക്ക് അറിഞ്ഞുകൂടാന്നുള്ളൊരു സാധനം കൂടിയായിരുന്നു. അപ്പൊ അതിനി ഉണ്ടാവരുത് എന്നുള്ളൊരു സംഭവം ഉണ്ട്. എനി പബ്ലിസിറ്റി ഈസ് ഗുഡ് പബ്ലിസിറ്റി. ഇപ്പൊ എന്നെ ഈ ഇടയ്ക്ക് വെച്ച് ഞങ്ങള് ഞാനും ഫ്രണ്ട്സും കൂടി ലുലു മോളിലിരുന്ന സമയത്ത് ആറാട്ടൺ വന്നു. അപ്പൊ അവിടെ എന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ്. അപ്പം അവിടെ ഇരുന്ന് അങ്ങനെ സംസാരിച്ച രതീഷ് കൃഷ്ണനെ മുമ്പ് കണ്ടിട്ടില്ല, അബ്രഹാമിന്റെ സ്വന്തത്തിൽ കണ്ടിട്ടില്ല പറഞ്ഞ അങ്ങനെ ഒരു ചെറിയൊരു ഒരു എന്താ പറയാ ഒരു ഇന്റർവ്യൂ പോലെ ആ സംഭവം പോയി. അപ്പൊ പുള്ളി അത് പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ കൊളാബ് ചെയ്തു ഞങ്ങളത്. അപ്പം എല്ലാരും വന്ന് ഏതവനടാ അത്, ആ കൂളിംഗ് ക്ലാസ് വെച്ചിരിക്കുന്ന ആരാ ഏത്. അപ്പം ആറാട്ടണ്ണനെ അറിയാവുന്ന ആൾക്കാർക്ക് പോലും എന്നെ അറിയില്ല. ആറാട്ടണ്ണനാണ് ഫേമസ്. അപ്പൊ അത് എനിക്കൊരു നെഗറ്റീവായിട്ടൊന്നും തോന്നില്ല. അത് എനി പബ്ലിസിറ്റി ഈസ് ഗുഡ് പബ്ലിസിറ്റി. എനി പബ്ലിസിറ്റി ഈസ് ഗുഡ് പബ്ലിസിറ്റി. പിന്നെ അറ്റ് ദ എൻഡ് ഓഫ് ദി ഡേ വാട്ട് മാറ്റേഴ്സ് ഇസ് ലൈക്ക് എന്തൊക്കെ കാണിച്ച് ഓ എവൻ അവനാണ് ഏതടാ അവൻ എന്നുള്ള രീതിയിലാണെങ്കിൽ പോലും ഒരു 1000 പേർക്ക് അല്ലെങ്കിൽ 1,00,000 പേർക്ക് നമ്മളെ അറിയാമെങ്കിൽ നമ്മുടെ ഒരു പടം വന്നു കഴിഞ്ഞിട്ട് ഫോർ എക്സാമ്പിൾ JSK അല്ലെ എതിരെ അല്ലെ നായാടികൾ അല്ലെ ഞാൻ നായകനാവുന്ന പരിപാടി ഏതെങ്കിലും പടം റിലീസായതന്നെ ഇത് അവനല്ലായിരുന്നു മറ്റേ ആറാട്ടന്റെ കൂടെ ഇരുന്നത് അല്ലെ അലൻ ജോസ് പെരേരയുടെ കൂടെ ഇരുന്നവൻ അവൻ ആ എവൻ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് കേട്ടോ എന്നേ പറയത്തോളന്ന് എനിക്കറിയാം. അത് അഹങ്കാരം കൊണ്ടല്ല, അത് ഒരു കോൺഫിഡൻസിന്റെ ഒരു ഇതാണ്. അപ്പൊ ഏത് രീതിയിൽ നിങ്ങൾ എന്നെ കണ്ടാലും ഇപ്പൊ നാളെ കാണുന്നുണ്ടെങ്കിൽ വൈറലാവുന്ന ഏതെങ്കിലും ഒരു കോണ്ടന്റിന്റെ ഭാഗമായിട്ട് ഞാൻ ഉണ്ടായേക്കാം. ബട്ട് അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ വെൻ യുവർ മൂവി കംസ് ഔട്ട് അത്രേ ഉള്ളൂ ജനത്തിന്, അതാണ്. അല്ലാതെ ജനം നമ്മളെ ഓ അവൻ അതിനകത്ത് അങ്ങനെ കാണിച്ചത് കൊണ്ട് അവന്റെ അവിടെ കൊള്ളത്തില്ല, അങ്ങനല്ലല്ലോ. ഈ ഒരു പടം ആ അവൻ നന്നായി ചെയ്തിട്ടുണ്ട്, ഉറപ്പായിട്ടും ഉറപ്പ്. ഇപ്പൊ തന്നെ മറ്റേ ഞാനിപ്പോ ഇന്ന് രാവിലെ മറ്റേ പുഷ്പയുടെ ഇതിനകത്ത് സ്ഥിരം കുറെ എണ്ണം ഉണ്ടാവാറുണ്ട്, പുതിയ അപരാധികൾ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മറ്റേ ഒരു പുള്ളി വന്ന് മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് വന്ന് കഴിഞ്ഞ വട്ടം കങ്കുവയുടെ സാധനം കാണിച്ചില്ലേ, പുള്ളിക്ക് നല്ല ടൈമിംഗ് ഉള്ള ആർട്ടിസ്റ്റാണ്. എനിക്ക് അന്നേരം ഞാൻ അത് നോട്ട് ചെയ്തതാണ്. ഇപ്പൊ ഇന്ന് പുഷ്പയുടെ ഒരു ഡയലോഗ് വന്നിട്ട് ബാക്കിയുള്ളവന്മാർ ഈ പറയുന്നവന്മാരൊക്കെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ ആ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ. അവൻ ത്രൂഔട്ടുള്ള ഡയലോഗും പറഞ്ഞ് അവൻ ഐഡിയലി അവൻ മാർക്കറ്റിംഗ് പരിപാടി അവിടെ യൂസ് ചെയ്തതാണ് നോക്കിയോ. അതിനകത്ത് ഒരു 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 10-20 comments എങ്കിലും അവൻ കൊണ്ടാവല്ലോ, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. സോ ദാറ്റ് ഈസ് ദ ഓൺലി തിങ് ദാറ്റ് മാറ്റേഴ്സ്. നിങ്ങൾ ഏത് രീതിയിൽ കണ്ട് ആരൊക്കെ തെറി വിളിച്ചാലും ആരൊക്കെ ചീത്ത വിളിച്ചാലും എവിടെയാണോ കഴിവ് തെളിയിക്കേണ്ടുന്നത് ആ മേഖലകളിൽ. ഇപ്പൊ സിനിമയാണെങ്കിൽ സിനിമ ഇറങ്ങുമ്പോൾ JSK എന്ന് പറയുന്നത്, അപ്പം JSK മൂവിയാണ് എനിക്ക് ഇനി റിലീസ് ആവാനുള്ളത്. സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ, അസ്കർ അലി, ദിവ്യ പിള്ള, മാധവ് സുരേഷ്, ഇഷ്ടം പോലെ ആർട്ടിസ്റ്റുകളുള്ള, ബൈജു ചേട്ടൻ, ഇഷ്ടം പോലെ ആർട്ടിസ്റ്റുകളുള്ള ഒരു ഗംഭീര പാൻ ഇന്ത്യൻ പടമാണ്. ഒരേ സമയം 5-6 languages റിലീസ് ആവുന്നുണ്ട്. 5-6 languages റിലീസ് ആവുന്ന പടത്തിൽ ഒരു വളരെ ഇമ്പോർട്ടന്റ് വേഷം ആക്ടർ ക്രിഷ് ചെയ്തിരിക്കുകയാണ് എന്നുള്ള സാധനം, അത് തള്ളിമറിക്കാനൊന്നും ഇല്ല, അത് പടത്തിനകത്തുള്ളതാണ്. ഇനി അതിനകത്ത് ആര് വിചാരിച്ചത് അങ്ങനെ ഇല്ല, രതീഷ് ആയതുകൊണ്ട് ഇനി പടം കാണണ്ട എന്നുള്ള സാധനമൊന്നും ഇല്ല ഏത് രീതിയിൽ ഞാൻ വന്നാലും. പക്ഷെ പടം ഗംഭീരമായിരിക്കും, പടം ചർച്ചയാവാൻ പോകുന്ന പടമാണ്, പാൻ ഇന്ത്യൻ ലെവലില് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്കാണ്, അതിന്റെ കോണ്ടന്റ് അങ്ങനെ ഒരു സംഭവമാണ്. അറ്റ് ദ സെയിം ടൈം എതിരെ എന്ന് പറയുന്നത് ഗോകുൽ സുരേഷ്, റഹ്മാൻ, നമിത പ്രമോദ്, ആ പടത്തില് 4 scenes എങ്ങനെ ഉള്ളൂ ഞാൻ. പക്ഷെ നിങ്ങൾ ആ പടം കാണുമ്പോൾ ഒരിക്കലും രതീഷിനെ മറക്കില്ല, അല്ല ആക്ടർ കൃഷ്ണനെ മറക്കില്ല. കാരണം നിങ്ങളും ആഗ്രഹിക്കും ഇത്രയും നല്ല സൽസ്വഭാവിയായ, ഇത്രയും നല്ല പിള്ളേരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാറ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കും. അങ്ങനെ ഒരു സാറാണ് അതിനകത്തെ സാർ വിൽസൺ സാർ എന്ന് പറയുന്ന ക്യാരക്ടർ. പക്ഷെ എല്ലാത്തിനകത്തും ഞാനാണ് അതെന്ന് പറഞ്ഞാലേ നിങ്ങക്ക് മനസ്സിലാവത്തുള്ളൂ, അതാണ് എന്റെ ഒരു കുഴപ്പം. അത് ഞാൻ പേർപ്പസ്ലി ചെയ്യുന്നതല്ല, പക്ഷെ ഒരു ക്യാരക്ടർ വരുന്നുണ്ടെങ്കിൽ അത് അങ്ങ് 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 ആയി പോകുന്നതാണ്.
ഇപ്പൊ പറയുമ്പോ ഗോകുൽ സുരേഷ് അല്ലെങ്കിൽ മമ്മൂക്ക അങ്ങനെ കുറച്ച് കുറച്ച് നല്ല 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 ആർട്ടിസ്റ്റിനൊപ്പം അഭിനയിക്കാൻ പറ്റി. അപ്പൊ ഇനി എന്തെങ്കിലും ഡ്രീം ആയിട്ട് എനിക്ക് ഇന്ന ആളുടെ ഒപ്പം അഭിനയിക്കണം അല്ലെങ്കിൽ ഇന്ന ആളുടെ സിനിമയിൽ അഭിനയിക്കണം അങ്ങനെ വല്ലതും ഉണ്ടോ? ഞാൻ ലാൽ സാറിനോട് അഭിനയിച്ചിട്ടില്ല. അത് ഒരു വലിയൊരു ഡ്രീം അല്ലേ? എന്തായാലും അത് 2014 ഞാൻ ആദ്യമായിട്ട് ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നത്. 2024 ആയപ്പോഴത്തേക്ക് സിനിമയെ കുറിച്ച് സംസാരിക്കാറായി. 2025 ഡെഫിനറ്റ്ലി ലാൽ സാറുമായിട്ട് ഒരു പ്രോജക്ട് ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം ഇറ്റ്സ് ദയർ ഇൻ ദ പൈപ്പ് ലൈൻ. ലാൽ സാറിനും അറിയത്തില്ല സാറ്, അതിന്റെ അതിന്റെ പിന്നണിയിലുള്ള ആൾക്കാർ ഞങ്ങൾക്ക് കുറച്ചുപേർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. ലാൽ സാറിലേക്കൊക്കെ എത്തേണ്ട 1-2-3 പ്രോജക്റ്റുകളുണ്ട്. അപ്പം ഏതെങ്കിലുമൊക്കെ എന്തായാലും, കാരണം എല്ലാം ബോധത്താണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാം ബോധമായിട്ട് ബാക്കിയുള്ളവർക്ക് ഫീൽ ചെയ്യണ്ടല്ലോ. പക്ഷെ ഒരു 10 ഉള്ളപ്പോ 1 സംഭവിക്കുക എന്നുള്ള സാധനമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ ലീഡായിട്ട് ഇപ്പൊ തമിഴിലൊരു പടം ചെയ്തിട്ടുണ്ട്, വാരണം എന്ന് പറഞ്ഞ്. അത് മാർച്ച് അവസാനം റിലീസ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ലിയർ ആവണം, ക്ലിയർ ആയേ പറ്റൂ, ഇല്ലെങ്കിൽ പറ്റില്ല. കാരണം കുറച്ചു നാളായേ തുടങ്ങി സിനിമ, അല്ലാതെ ഇനിയിപ്പോ വേറെ പരിപാടി ഒന്നും ഇല്ല. കഷ്ടപ്പാട് ഡെഫിനറ്റ്ലി 100,000 രൂപ ശമ്പളം ഉണ്ടായിരുന്ന ജോബ് കളഞ്ഞിട്ട് സിനിമ എന്ന് പറയുന്നത് നിക്കാൻ തുടങ്ങിട്ട് ഇപ്പോ 2018 അബ്രഹാമിന്റെ സ്വന്തം വീട്. അപ്പം വീണ്ടും ഞാൻ ആ ടോപ്പിക്കിലേക്ക് വരുന്നു. അപ്പം ഓഫീസിൽ അതിനു മുമ്പ് മറ്റേ സദാനന്ദന്റെ അങ്കോറത്തിന്റെ പുറകെ നടക്കുന്നു, പരിപാടി കിട്ടുന്നു, പണി വാളുന്നു, മുഖം തളർന്നു പോകുന്നു. ആ സെറ്റപ്പിൽ പിന്നെ ഓഫീസ് 100% സപ്പോർട്ടായിട്ട് നിൽക്കുന്നു. ശമ്പളം ഒന്നും കട്ട് ചെയ്യാതെ കിട്ടുന്നുണ്ടായിരുന്നു. ലീവ് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവർ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. അപ്പോഴാണ് അബ്രഹാമിന്റെ സന്തതികൾ വീണ്ടും സിനിമ എന്ന് പറഞ്ഞു തന്നപ്പോ, രതീഷ് ഇറ്റ്സ് ടൈം ഫോർ യു ടു ടേക്ക് എ കോൾ, ഏതാ സിനിമ ഏതാണ് തീരുമാനം. പിന്നെ മമ്മൂക്കയാണ് എന്നെ വിളിച്ചത്, ഇതിനു വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിച്ചിട്ട്. പക്ഷെ ഇപ്പോഴും ഇപ്പോഴും എന്റെ ഫോണില് ഇറ്റ്സ് ഓപ്പൺ ഫോർ മീ ടു ഗോ ബാക്ക്. പക്ഷെ ഞാൻ പോവാൻ പറ്റില്ല, വേണം തുടങ്ങുന്നത്. അതായത് എന്റെ മരണമാണ്. ദിസ് ഈസ് യുവർ പാഷൻ. യാ ഡെഫിനറ്റ്ലി. ഞാൻ മലയാള സിനിമയിൽ ഇപ്പോഴേ എല്ലാം മാറ്റി വെച്ചു എന്നേ ഉള്ളൂ. ഞാൻ മലയാള സിനിമയിൽ 2 പാട്ട് എഴുതിയിട്ടുണ്ട്, 1 പാട്ട് പാടിയിട്ടുണ്ട്. കോസ്റ്റാന്റെ പറമ്പിനകത്ത് പ്രൊമോ സോങ് ഞാൻ എഴുതി, ഞാനും മ്യൂസിക് ഡയറക്ടറും കൂടിയാണ് പാടിയത്. പിന്നെ വേറൊരു ഫിലിം, അതായത് കുറച്ച് പണിയൊക്കെ കിട്ടിയതാണെങ്കിലും അതിന്റെ ടൈറ്റിൽ പോയേക്കുന്നത് എന്റെ ഒരു ഡിവോഷണൽ സോങ് ആണ്. ഞാൻ എഴുതി, മധു ബാലകൃഷ്ണൻ ചേട്ടൻ പാടിയ പാട്ടാണ്. അത് ഗംഭീരമായിട്ട് പലരും അപ്രീഷിയേറ്റ് ചെയ്ത സംഭവങ്ങളാണ്. എല്ലാ മേഖലകളിലും വർക്ക് ചെയ്യണമെന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. അതൊരു റിയലൈസേഷൻ ഉണ്ടായിട്ട് ഞാൻ മാറ്റി വെച്ചാണ്. കാരണം എന്താണ് പാഷൻ? സിനിമയാണ് പാഷൻ, അതിലെല്ലാം പാഷനാണ്. പക്ഷെ എന്റെ മേഖല ഏതാണ്? ആക്ടിങ്. അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിൽ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടെന്ന് എല്ലാരും പറയുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളവന്റെ ജോലിയിലേക്ക് എന്തിനാണ് കൈകടക്കുന്നത്? പാട്ട് എഴുതാൻ ഇവിടെ റൈറ്റേഴ്സ് ഉണ്ട്, ലിറിസിസ്റ്റ് ഉണ്ട്, ലിറിസിസ്റ്റം പോലെ ഉണ്ട്. സിനിമ സ്ക്രീൻ പ്ലേ എഴുതാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ കയറി ഇന്ന് ഒരു പരിപാടി പിച്ച് ചെയ്ത് എടുക്കുമ്പോൾ അത് വേറൊരാടെ വയറ്റത്തിലുള്ള അടിയാണ്. എനിക്കൊരു ഡേറ്റ് ഒരാളുടെ കയ്യിൽ നിന്ന് കിട്ടിയാ വേറെ എത്രയോ ഇതേന്ന് മാത്രം റൈറ്റിംഗ് മാത്രം വെച്ചിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുടെ വയറ്റത്തിട്ടുള്ള ഒരു അടിയാണ്. ഞാനൊരു നടനായതുകൊണ്ട് ചിലപ്പോ എന്റെ സംഭവം അങ്ങോട്ട് കയറി ഇരുന്നേക്കാം, ഒരു ഒരു എഡ്ജ് എനിക്ക് കൂടുതൽ കിട്ടിയേക്കാം. ഇങ്ങനെയൊന്നുള്ള ചിന്ത എനിക്കില്ലായിരുന്നു. എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആൾക്കാരൊക്കെ ഇപ്പൊ കൂടെ ഉണ്ട്. പേരുകളൊന്നും എടുത്തു പറഞ്ഞ് അങ്ങനെ സമയായിട്ടില്ല. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ആക്ട് ചെയ്ത ആൾക്കാര് ഡയറക്ഷൻ ചെയ്യുന്നു, ഡയറക്ഷൻ ഡയറക്ടേഴ്സ് ആക്ട് ചെയ്യുന്നു, അങ്ങനെ ഇപ്പൊ ഒരു മിക്സ് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ടല്ലോ. അപ്പൊ ഈ ഒരു റീസൺ ഇപ്പൊ മലയാള സിനിമയിലാണെങ്കിലും ഏത് ഇൻഡസ്ട്രിയിലും വരുന്നോണ്ട് പലരുടെയും അവസരങ്ങൾ വെറുതെ നഷ്ടപ്പെട്ട് പോവുക എന്ന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഇങ്ങനൊരു തീരുമാനം പലരും എടുക്കേണ്ടത് പലരും എടുക്കേണ്ടതുണ്ട്. കാരണം അവർക്ക് ഈസി ആയിട്ട് ഇപ്പോ ഒരു പടത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് ആയിട്ട് പേരെടുത്തു കഴിഞ്ഞാൽ
ഇപ്പൊ ഫഹദ് ഫാസിലായിട്ടായാലും അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാറുമായിട്ടായാലും അവർക്ക് നല്ല രീതിയിൽ ഓപ്പൺ ആയിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഒരു അവസരം കിട്ടുമ്പോ ആ എന്താ എന്റെ കയ്യിൽ ഒരു കഥ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് കഥ ചിലപ്പോ ഇംപ്രസീവ് ആയിരിക്കും. അപ്പൊ അവർക്ക് ഓക്കെ ഫൈൻ നമുക്ക് ചെയ്യാന്ന് പറയും. അപ്പൊ എത്രയോ വർഷങ്ങളായിട്ട് ഒരാള് അയാളുടെ ഡേറ്റിന് വേണ്ടി നിൽക്കുകയായിരിക്കും. ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പം ഫഹദിന്റെ ഡേറ്റോ അല്ലെ രാജുവേട്ടന്റെ ഡേറ്റോ അല്ലെ ടോവിയുടെ ഡേറ്റോ നോക്കി നിൽക്കുന്ന ഒരാൾക്ക് വേണ്ട ഒരു പടവും കൂടി അങ്ങോട്ട് പോയി. അപ്പൊ എന്റെ ഇനി ഒരു ഒന്നര വർഷം കൂടി വീണ്ടും കാത്തിരിക്കണം എന്നുള്ളൊരു സാധനമുണ്ട്. ആ എഡ്ജും ആരും ചിന്തിക്കില്ല. ആ എഡ്ജും കൂടിയൊക്കെ ചിന്തിക്കുമ്പോ നമ്മളൊന്നൊന്ന് ഒതുങ്ങാം, കുറച്ചൊന്ന് ഒതുങ്ങാം. നമ്മക്ക് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിൽ പിടിക്കുക എന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കലും എഴുതത്തില്ലെന്നോ ഒന്നുമല്ല. സമയമാകുമ്പോ എന്തെങ്കിലുമൊക്കെ വരുമ്പോ ചെയ്യാം. അത് എല്ലാം വേണമെന്നും പറഞ്ഞ് വെട്ടിപ്പിടിക്കാൻ ഒന്ന് നടന്നേക്കാം. നമ്മുടെ ആ ഒരു എനർജി ലെവൽ വെച്ചിട്ടും നമ്മുടെ ആ ഒരു ഫുള്ളി ആക്റ്റീവായിട്ട് ഫുള്ളിയിൽ മറ്റേ ഷാമ്പെയിൻ ബോട്ടിൽ കുലുക്കി പൊട്ടിക്കുന്നുള്ള എനർജി ലെവലാണ് പൊതുവെ എന്നെ പോലുള്ള ആൾക്കാർക്ക് എല്ലാം അങ്ങനെയാണ്. പക്ഷെ പല ആൾക്കാർക്കും സിനിമയിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തെന്ന് പറഞ്ഞാൽ അവര് ചിലപ്പോ ഭയങ്കര കാമായിട്ട് നിന്ന് വർഷങ്ങളുടെ തപം പോലൊക്കെ ആയിരിക്കും ഒരു സംഭവം സെറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മളില്ല ഷാമ്പെയിൻ ബോട്ടിൽ പൊട്ടിച്ച് എനർജി ആയിട്ട് വന്ന് അടിച്ചു കയറി ഒരു സംഭവം കൊണ്ടൊക്കെ പോകുന്നത്. അപ്പൊ ഇവരെത്രത്തോളം വീണ്ടും അവരൊന്ന് ബാക്കിലോട്ട് പോകും. ഓൾറെഡി ഇത്രയും വർഷത്തെ അവരുടെ വെയിറ്റിംഗ് ആണ്, അത് നമ്മള് കാരണം വീണ്ടും. ഓബ്വിയസ്ലി അതുപോലൊരു ദൈവം അനുഗ്രഹിച്ച കലാകാരനായിരിക്കും പുള്ളിയും. അപ്പൊ പുള്ളിയുടെ മനസ്സ് ഞാനെന്ന ആക്ടർ കാരണം അല്ലെ എന്നെ പോലുള്ള ചിന്തിക്കുന്ന ആ ലെവലിൽ ചിന്തിക്കുന്ന ആൾക്കാർ കാരണം എവനൊക്കെ വേറെ ജോലി ഇല്ല, മുടിഞ്ഞു ഓട്ടെന്നുള്ള സാധനം വന്നാ തീർന്നില്ല. അപ്പൊ അതൊരു വലിയ റിയലൈസേഷൻ ആണ്. എത്ര പേർക്ക് അത് കിട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്കത് കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞ് ഞാൻ നാളെ വേറൊരു സ്റ്റാർ വിളിച്ച് പക്ഷെ അതെനിക്ക് ചെയ്യണം, ഞാൻ ഓൾറെഡി ചെയ്യാവുന്നതിന്റെയൊക്കെ മാക്സിമം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അത് എന്തെങ്കിലുമൊക്കെ എന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവൻ അന്ന് പറഞ്ഞ് ഇവൻ ബാക്കി ആരുടെയും വയറ്റത്തടിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവൻ വയറ്റത്തടിക്കാം, അങ്ങനെ വയറ്റത്തടിക്കുന്ന പരിപാടിയാണ്. ആ ഇനിയായിട്ട് പുതിയതായിട്ട് ഈ ഇത് മനസ്സിലാക്കിയതിനു ശേഷം പുതിയതായിട്ട് ഞാൻ എന്റെ കയ്യിൽ പുതിയ കിടിലം കഥയുണ്ട് എന്നും പറഞ്ഞു ഞാൻ പോവില്ല. കാരണം എനിക്ക് പറഞ്ഞിട്ടുള്ളത് ഇവിടെ ആക്ടിങ് ആണ്. അത് അത്യാവശ്യം മെയിൻ പരിപാടി തന്നെ ചെയ്ത് ഇവിടെ നിൽക്കാനാണ് ഉദ്ദേശം. അങ്ങനെ തന്നെയാണ് ദൈവം അനുവദിച്ച് തന്നിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്നു, സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്നു. അതൊരു അഹങ്കാരമായിട്ട് തോന്നുകയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇതിങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, ഇതാണ് ഞാൻ. പിന്നെ കൂളിംഗ് ഗ്ലാസിന്റെ കാര്യമൊക്കെ സ്ഥിരമായിട്ട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിൽ പറയുന്നില്ല. ഇനി തെറ്റിദ്ധരിച്ചാലും ഒന്നുമില്ല, ഇനി തെറ്റിദ്ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഫുഡ് കഴിക്കുമ്പോ കൂളിംഗ് ഗ്ലാസ് മമ്മൂട്ടി പോലും വെക്കാറില്ല. പക്ഷെ മമ്മക്ക് അടക്കം പറഞ്ഞിട്ടുണ്ട് സ്റ്റൈല് മാത്രല്ല എന്റെ കണ്ണിന് പ്രൊട്ടക്ഷൻ, അത് പറഞ്ഞാൽ മതി, ആ ഡയലോഗ് പറഞ്ഞാൽ മതി. മമ്മക്ക് അടക്കം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ ഗ്ലാസ് വെക്കുന്നത് എന്റെ സ്റ്റൈല് അല്ല, എന്റെ കണ്ണിന് പ്രൊട്ടക്ഷൻ. അതൊക്കെ അതൊക്കെ അങ്ങ് സംഭവിച്ചതാണ്, അല്ലേ തന്നെ ഞാൻ ട്രോളിൽ എയറിൽ കേറാനുള്ള വേറെ പല പരിപാടികൾ ബാക്കിൽ വരുന്നു. രണ്ട് ലൈം പോളിയാ മതി ചെറുതായിട്ട് അല്ലേ. ഇല്ല ഇല്ല, ഞാൻ വേണമെങ്കിൽ ഓൺലൈനിൽ കാണിച്ചു തരാം. മറ്റേ അലക്സയുടെ ചോദിച്ചാൽ അലക്സ ആക്ടർ രജീഷ് കൃഷ്ണൻ എന്ന് പറയുമ്പോ ഓക്കെ, അത് കോശിച്ചാന്റെ പറമ്പിൽ നീ കേറാൻ നോക്കല്ലേ മോനെ പാട്ട് വരും. അത് മതി, അലക്സയുടെ ചോദിച്ചാ അലക്സ കേൾപ്പിച്ചു തരും ഞാൻ പാടിയ പാട്ട്. അല്ലാതെ ഒരു സ്റ്റേജിലും മിമിക്രി ഇല്ല. അവൾക്കെല്ലാം ഗോൾഡ് മെഡലിസ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു നടക്കും. യെസ്, പക്ഷെ ചെയ്യുന്നില്ല. അല്ല, ഓൾറെഡി കിടപ്പുണ്ട്. അല്ല, ഇനി ഞാൻ മിമിക്രി ചെയ്യില്ല, മോണോ ആക്ട് ചെയ്യില്ല, പിന്നെ പല പല പരിപാടികളും സ്റ്റേജിലും ഇന്റർവ്യൂലും ചെയ്യില്ല. അതെന്റെ അഹങ്കാരമായിട്ട് നിങ്ങൾ കാണരുത്, അതങ്ങനെയാണ്. ഇത് കുറെ ഡിസിഷൻസ് എടുത്ത് എടുത്തിട്ടുണ്ട്. കാരണം എന്റെ ഈ എന്താ പറയുക, ആ ഒരു ഹൈപ്പർ ആക്ടീവ്നെസ് കാരണം എനിക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ട്. എങ്ങനെയാണോ അവനെയൊക്കെ സഹിക്കുന്നത് എന്നുള്ളൊരു സാധനം. അപ്പൊ അത്
ഒന്ന് മാറ്റാൻ മാറ്റാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കൺട്രോൾ ചെയ്യാ. ഞാൻ നിങ്ങളുടെ കൂടി മനസ്സ് മനസ്സിലാക്കുന്നു, നിങ്ങളുടെ സിറ്റുവേഷൻസ് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇനി പഴയ പോലെ അത്ര അക്രമാസക്തനാവില്ല. ഇവനെ സഹിക്കാൻ പറ്റത്തില്ലെന്ന് നിങ്ങൾ ഇനി പറയില്ല. സ്വയം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ പറയാതിരിക്കാൻ ഞാൻ ഇങ്ങനെ ആവുന്നുണ്ട്. അതാണ് അത് ബേസിക് നേച്ചർ മാറ്റാൻ പറ്റില്ല. എനിക്ക് ഒരിക്കലും എന്നെ ഒരിക്കലും നിങ്ങൾ എന്താ രതിച്ച് ഡള്ളായിരിക്കുന്നു ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല, ചോദിക്കത്തുമില്ല. അപ്പൊ എത്ര വലിയ വിഷമം പിടിച്ച സിറ്റുവേഷൻ ആണേലും ഒരു പൊടിക്കൊന്ന് അടങ്ങടാ, ഒരു പൊടിക്കൊന്ന് കുറ എന്നേ പറയത്തുള്ളൂ. അതെന്തോ ആ ദൈവം ചിലപ്പോ എന്നെ എങ്ങനെയായിരിക്കും സൃഷ്ടിച്ചത്. എന്റെ കൂട്ടുകാരെ എന്തെങ്കിലും വിഷയമാണല്ലോ. ഇപ്പം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഞാൻ പറഞ്ഞില്ലേ എതിരെ അത്യാവശ്യം ഗംഭീരമായിട്ട് തിയേറ്ററിൽ വർക്ക് ആവുമ്പോൾ ഒരു പടമായിരിക്കും എതിരെ. എതിരെയുടെ ഡയറക്ടർ അമലുണ്ട്, അമൽ കെ ജോബി. അമലിന്റെ അസോസിയേറ്റ് വേറൊരു അമലുണ്ട്, പിന്നെ ടൈറ്റസ്. ഇങ്ങനെ ഇവര് മൂന്ന് നമ്മള് ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പൊ അമൽ രണ്ട് അമൽമാരും ഈയിടെ വന്നു. അമലിനടുത്ത് ഞാൻ ഈയിടെ പറയായിരുന്നു, കൃഷിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി ഡൗൺ ആയിരിക്കണമെന്നുണ്ടെങ്കിൽ അവനുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴത്തേക്ക് സെറ്റാണ്, ഫുള്ളി നമ്മൾ ഫുൾ ടോപ്പ് അപ്പ് ചെയ്ത കണക്കാവും. അത് മാറ്റരുത് രതീഷ്, ആർക്കു വേണ്ടി മാറ്റരുത്. ഞാൻ പറയും രതീഷ് അല്ല ക്രിഷ്, ക്രിഷ് അല്ലേ? ഓ ക്രിഷ് ക്രിഷ് ക്രിഷ്. അപ്പൊ എന്തായാലും ആ എനർജി ലെവലൊന്നും മാറാൻ ഇല്ല. പിന്നെ ഇപ്പൊ മൗനവ്രതമൊക്കെ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. പറ്റുന്നില്ല എങ്കിലും മാക്സിമം കുറച്ച് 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 എനർജി ലെവൽ കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. ചാറ്റിങ്ങിനകത്ത് അതൊന്നും കോംപ്രമൈസ് ഇല്ല. ദൈവം സഹായിച്ച് വരാനുള്ളതെല്ലാം ഗംഭീര പരിപാടികളാണ്. അത് തിയേറ്ററിൽ കണ്ട് ഒരു നാല് വരി പോസ്റ്റായിട്ടും റിവ്യൂ ആയിട്ടും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഒരാൾ മാത്രം അവൻ കൊള്ളാം കേട്ടോ, അവൻ കിടിലാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കരുത്. പത്ത് പേരോട് അറിയിക്കൂ. എന്നാലല്ലേ വളർന്നു വരുന്ന ഒരു കലാകാരൻ എന്തെങ്കിലും ഒക്കെ നിങ്ങളിൽ നിന്നുണ്ടാവാം, നേടാൻ പറ്റും. ഇനി മിനും കുറെ അവസരങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയാ, ഇനി ഒരുപാട് സിനിമകൾ വരാനുണ്ട്. അപ്പൊ അതെല്ലാം വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും ഇതേപോലെ തന്നെ ആ ഭയങ്കര എനർജിയില് ഒരുപാട് ക്യാരക്ടേഴ്സും ഞങ്ങളുടെ മുന്നിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു സോ മച്ച്. താങ്ക് യു.